chapter elna atom adutha chapter atom adha edhu vekka atoms okay edhila okay yes thoda appo atom nu anna chapter il namukku aadhyamayittu padikkanallo Rutherford inde alpha scattering experiment aanu Rutherford inde alpha scattering experiment actually ee chapter physics aanu edukkano nu choichu edukkandaavo nu parayaru nammal kaaranam idu chemistry il padichathullaa Rutherford inde alpha scattering experiment okku nammal chemistry il padichathullaa Bohr model of atom nammal chemistry il padichathullaa emission spectra Lyman Balmer ornida Lyman Balmer okke अद्यू पढ़ोस Rutherfordinte alpha scattering experiment ennokke naattale parayinchalum Rutherfordumalla Rutherfordinte shishyanmarana adu cheyathu ketta nalla snehamulla shishyanmar undayikkanal anganeyanu Rutherfordinte advice prakaram adayathu nirdesha prakaram ayalde shishyanmar cheyatha experiment aanu Rutherfordinte alpha scattering experiment appo Rutherford oru atomic model munpilottu vechundarunnu munnottu vechundarunnu aa atomic model correct aanu ennu parayan vendi Rutherfordinte अड्वस प्रकार अष्यन्मेंट Rutherfordinte अलफा स्कैटरिंग एक्सपेरिमेंट आदमी अब केमिस्ट्री नाम ऑलरेडी पढ़ा केमिस्ट्री पढ़ी इवेम स्ट्रेस कारण इवे चोदा Rutherfordinte अलफा स्कैटरिंग एक्सपेरिमेंट चौदह बाध्यम फिजिक्स अब ना केमिस्ट्री पढ़ी इवे नो अब या फिगर मकल फिगर केमिस्ट्री पढ़ी अमुक आवश्यक भाग अब अत्यावश्यक एनर्जी फाइव मेगा इलेक्ट्रॉन वोल्ट एनर्जी रेंज मेगा इलेक्ट्रॉन वोल्ट एनर्जी रेंज अल्फा पार्टिकल्स कड़ती अल्फा पार्टिकल्स गोल्ड फॉयल हिट अदावर गोल्ड फॉयल वन आ गोल्ड फॉयल अपरत अलफा पार्टिकल्स कलेक्टर उपयोग कलेक्ट स्टडी अदाद अब एनर्जेटिक अलफा पार्टिकल्स बीमें वाले तिन्न वाले तिन्न गोल्ड फॉयल कड़ती गोल्डि प्रत्येक तिन्ना वाले तिन्न गोल्ड फॉयल कड़ती आ गोल्ड फॉयल अपरत अपड अलफा पार्टिकल अब्सोर्बर वे कलेक्टेट पढ़ा अदान अलफा स्कैटरिंग एक्सपेरिमेंट अीटेल केमिस्ट्री पढ़ा जिंक सल्फेट को रिफ्लेक्टिंग सर्फेस रिसीवर अवड़े वन वी अलफा पार्टिकल मत स्पाकल पढ़ा कद आवश्यक मेन पॉइंट ऑब्जर्वेशन आलोच अल्फा पार्टिकल Rutherfordinte अल्फा पार्टिकल एक्सपेरिमेंट्स अल्फा स्कैटरिंग एक्सपेरिमेंट ऑब्जर्वेशन ऑब्जर्वेशन एक्सपेरिमेंट मेजॉरिटी ऑफ अल्फा पार्टिकल चोदी वे पढ़िचो मेजॉरिटी ऑफ अल्फा पार्टिकल pass through undeviated alle pass through the foil undeviated pass through the foil undeviated majority of alpha particle endu cheyunnundu yathri vidha deviation illada endu cheyunnundu adu vadi kadannu povu so majority of alpha particle pass through undeviated adana first observation namukku arya kada valare koodal number kada majority endu cheyunnundu yathri vidha
ഡീവിയേഷൻ ഇല്ലാണ്ട് എന്ത് ചെയ്യുന്നു അതിനുള്ളിൽ കൂടെ പോകുന്നു മോർ ദാൻ 99%. അപ്പൊ 99%നേക്കാൾ മുകളിൽ ഉള്ള ആൽഫ പാർട്ടികൾ ഒരു പുണ്ണാക്കും സംഭവിക്കുന്നില്ല. അവർ ഗോൾഡ് ഫോയിലൂടെ യാതൊരുവിധ ഡീവിയേഷൻ ഇല്ലാണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. ഓർമ്മയുണ്ടാ കെമിസ്ട്രി പഠിച്ച ഓർമ്മ വരണ്ട, ആരോടാ ചോദിക്കണല്ല, കെമിസ്ട്രിയിൽ പഠിച്ച ഓർമ്മ വരണ്ട, അങ്ങനെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ എന്റെ പണി കുറയും. അതാണ് ഇപ്പൊ മെജോറിറ്റി ഓഫ് ആൽഫ പാർട്ടികൾ പാസ് ത്രൂ ഗോൾഡ് ഫോയിൽ അൺഡീവിയേറ്റഡ്. രണ്ട്, എ വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ ഡിവിയേറ്റ് ത്രൂ വെരി സ്മോൾ ആംഗിൾ, ഡിവിയേറ്റ് ത്രൂ വെരി സ്മോൾ ആംഗിൾ, വളരെ ചെറിയ ആംഗിൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിവിയേറ്റ് ത്രൂ സ്മോൾ ആംഗിൾ, ചെറിയ ആംഗിളുകൾ കുറച്ച് ഡീവിയേഷൻ ഒക്കെ കാണാൻ പറ്റും വളരെ കുറച്ച് ആൽഫ പാർട്ടികൾ. അപ്പൊ വളരെ കുറച്ച് ആൽഫ പാർട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ഒരു ഡീവിയേഷൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ ഡിവിയേറ്റ് ത്രൂ എ വെരി സ്മോൾ ആംഗിൾ. ആൻഡ് ദ തേർഡ് വൺ, വെരി വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ, ഇവിടെ വെരി എന്ന് വേണ്ട, ഫ്യൂ മതി, ഇവിടെ വെരി ഫ്യൂ ആക്കാം, a very few alpha particle deviate through 180 degree, deviate through 180 degree, or we know what is the 180 degree deviate ennu parayumba 30 tirichu varu, ennu parayumba 30 tirichu varu. Appo valare korcha alpha particle mathram endu cheyyunnundu, 30 tirichu varunu, valare korcha alpha particle mathram endu 30 tirichu varu, deviate through 180 degree ennu parayumba bounce back nadathum, 30 idu endu cheyya tirichu vera, korcha alpha particle endu idu oru deviation undaki kadannu povum cheyyum. മെജോറിറ്റി ആൽഫ പാർട്ടികൾ ഒരു പുണ്ണാക്കും സംഭവിക്കില്ല, അവർ യാതൊരു ഡീവിയേഷൻ ഇല്ലാണ്ട് എന്ത് ചെയ്യുന്നത് മുമ്പിലോട്ട്. ഇതാണ് അയാളുടെ മൂന്ന് ഒബ്സർവേഷൻസ്, ഇത് അയാളുടെ ശിഷ്യന്മാർ നടത്തിയതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആ ശിഷ്യന്മാർക്ക് കിട്ടിയ മൂന്ന് ഒബ്സർവേഷൻസ് ഏതൊക്കെയാണ്, അപ്പോ 99%നേക്കാൾ മുകളിലുള്ള ആൽഫ പാർട്ടികൾ യാതൊരുവിധ ഡീവിയേഷൻ ഇല്ലാണ്ട് മുമ്പിലോട്ട് പോകും, വിത്തൗട്ട് എനി ഡീവിയേഷൻ. വളരെ കുറച്ചാണ് ഡീവിയേറ്റി, യെസ് വളരെ കുറച്ചാണ് ഡീവിയേറ്റി, വളരെ വളരെ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട് മക്കളെ, 180 degree ഡിഫ്ലക്ട് ചെയ്യും കേട്ടോ, വളരെ വളരെ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, 180 degree ഡിഫ്ലക്ട് ചെയ്ത് വരും. ഇതാണ് മൂന്ന് ഒബ്സർവേഷൻസ്. ആ മൂന്ന് ഒബ്സർവേഷനിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത കൺക്ലൂഷൻസ് എന്തൊക്കെയാ അത് നിങ്ങൾക്കറിയാം. ആ മൂന്ന് ഒബ്സർവേഷൻസ് ഉണ്ടാക്കിയെടുത്ത കൺക്ലൂഷൻസ് ഒന്ന് പറഞ്ഞ മക്കളെ, കൺക്ലൂഷൻസ് ഒന്ന് പറ എന്തൊക്കെയായിരിക്കാം കൺക്ലൂഷൻസ്. ഇത്ര തന്നെ എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, സാധാരണ എടുക്കാറൊന്നുമില്ല, നമ്മൾ പിന്നെ പറഞ്ഞോളൂ. എന്തൊക്കെയായിരിക്കും റദർഫോർഡിന്റെ ആൽഫ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റിൽ നിന്ന് അവര് കണ്ടെത്തിയ കൺക്ലൂഷൻസ് പറഞ്ഞേ, എന്തൊക്കെ കൺക്ലൂഷൻസ്? നമ്മൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടല്ലേ, യെസ്, മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആൻ ആറ്റം ഈസ് എംപ്റ്റി, അതായത് മെജോറിറ്റി ഓഫ് ആൽഫ പാർട്ടികളിൽ യാതൊരുവിധ ഡീവിയേഷനും കാണാതിരുന്നപ്പോ തന്നെ തലയ്ക്ക് ബോധമുള്ള ഒരു മനസ്സിലായി മോസ്റ്റ് ഓഫ് ദ സ്പേസ് എന്താണ്, എംപ്റ്റിയാണ്, ഒരു തേങ്ങയില്ല കേട്ടോ. മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആറ്റം ഈസ് എംപ്റ്റി ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഉണ്ട്, നമ്മുടെയൊക്കെ തല പോലെ മോസ്റ്റ് ഓഫ് ദ സ്പേസ് എംപ്റ്റിയാണ് കേട്ടോ, ഒരു പുണ്ണാക്കുമില്ല തലയ്ക്കുള്ളിലുമില്ല ആറ്റത്തിനുള്ളിലുമില്ല കേട്ടോ, ഓക്കെ, യെസ്. അപ്പൊ മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആൻ ആറ്റം ഈസ് എംപ്റ്റി, മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ യുവർ ഹെഡ് ഈസ് എംപ്റ്റി കേട്ടോ, രണ്ട് റിസംബ്ലൻസ് തന്നെ ഉണ്ടല്ലേ, യെസ്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ കൺക്ലൂഷൻ, മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആൻ ആറ്റം ഈസ് എംപ്റ്റി, മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആൻ ആറ്റം ഈസ് എംപ്റ്റി, മോസ്റ്റ് ഓഫ് ദ സ്പേസ് എംപ്റ്റിയാണ്. രണ്ട്, there is a positively charged species at the center, പഠിച്ചിട്ടാവല്ലോ, അവിടെ ഒരു പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ഉണ്ടാവും അല്ലെ, പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ഉണ്ടാവും, യെസ് വെരി ഗുഡ്, പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് അതിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് അടുത്തത്. അതെന്തുകൊണ്ടാ, അതെന്തുകൊണ്ടാന്ന് പറയാനുള്ള കാരണം, ഈ ആൽഫ പാർട്ടിക്കിളിന് പോസിറ്റീവ് ചാർജാ കേട്ടുണ്ടാ, ആൽഫ പാർട്ടിക്കിളിന് പോസിറ്റീവ് ചാർജാ മക്കളെ. ആൽഫ എന്ന് പറയുമ്പോ ഞാൻ ഇവിടെ കാണിച്ചാട്ടോ മക്കളെ, ആൽഫ എന്ന് പറയുമ്പോ ഹീലിയത്തിന്റെ അയോണാണ് ആൽഫ, ഹീലിയത്തിന്റെ അയോണാണ് ആൽഫ, അറിയാമോ നിങ്ങൾക്ക്. അപ്പൊ ആൽഫ പാർട്ടിക്കിൾ എന്ന് പറയുമ്പോ H2+ ആണ്, യെസ് 2+ ആണ്. അപ്പൊ ഹീലിയത്തിന്റെ അയോണാണ് ആൽഫ, അപ്പൊ ഹീലിയത്തിന് ആൽഫയ്ക്ക് ഏത് ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജ് ഉള്ള ആൽഫ ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ ഡീവിയേറ്റ് ചെയ്യുന്നു, വളരെ കുറച്ച് ആൽഫ പാർട്ടികൾ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പോസിറ്റീവ് ചാർജ് ഉള്ള ആൽഫയെ ഡീവിയേറ്റ് ചെയ്യാൻ ആറ്റത്തിന്റെ ഉള്ളിൽ എന്ത് വേണം, പോസിറ്റീവ് ചാർജ് ഉള്ള ഒരു സ്പീഷീസ് വേണം എന്ന് റദർഫോർഡിന് മനസ്സിലായി. അപ്പൊ ആൽഫ പാർട്ടികൾ ഡീവിയേറ്റ് ചെയ്ത് വളഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, ദർ മസ്റ്റ് ബി എ പോസിറ്റീവ് ചാർജ് സ്പീഷീസ് ഇൻസൈഡ് ദാറ്റ് ആറ്റം, ആറ്റത്തിന്റെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ചാർജിന്റെ സ്പീഷീസ് ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ചില ആൾക്കാര് അന്നൊരു എതിർപ്പുമായി വന്നിട്ടുണ്ടായിരുന്നു, ചില സയന്റിസ്റ്റുകൾ വന്ന് ചോദിച്ചു റദർഫോർഡിനോട് ചോദിച്ചു, ഇപ്പോ ആൽഫ പാർട്ടികൾ ഡീവിയേറ്റ് ചെയ്യുന്ന കാരണം കൊണ്ടാണല്ലോ നിങ്ങളവിടെ ഒരു പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ഉണ്ട് എന്ന് പറഞ്ഞത് അല്ലെ, ആൽഫ പാർട്ടികൾ ഡീവിയേഷൻ ചെയ്ത് കണ്ടിട്ടാണല്ലോ നിങ്ങളവിടെ പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോ ഈ ആൽഫ പാർട്ടികൾ ഇലക്ട്രോണുമെ തട്ടി ഡീവിയേറ്റ് ചെയ്തൂടെ,
അപ്പൊ അവിടെ പോസിറ്റീവ് ചാർജ് സ്പീഷീസ് എന്നുള്ളത് നിങ്ങളുടെ വാദം ചിലപ്പോൾ ശരിയാവും. ഈ ആൽഫ പാർട്ടിക്കിൾ ഇലക്ട്രോണുമ്പോ തട്ടി ഡീവിയേറ്റ് ചെയ്തു, അപ്പൊ ഇലക്ട്രോണുമ്പോ തട്ടി ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്തതായി കൂടെ ഈ ഡീവിയേഷൻ കാണിക്കുന്നത് എന്ന് കുറച്ചു പേര് വന്ന് ചോദിച്ചു. ന്യായമായിട്ടുള്ള സംശയമാണ്, അവരെ സയന്റിസ്റ്റുകളുടെ സംശയം, മനസ്സിലായ സയന്റിസ്റ്റുകളുടെ സംശയം. ഇയാളെന്താ പറഞ്ഞേ, ഈ റുദർഫോർഡ് എന്താ പറഞ്ഞേ ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്യാൻ കാരണം എന്താ പറഞ്ഞത് റുദർഫോർഡ്? ആലോചിച്ച് പറ ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്യാൻ കാരണം റുദർഫോർഡ് പറഞ്ഞ എന്താ? റുദർഫോർഡ് ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്യാൻ കാരണം പറഞ്ഞത് അത് വിളിക്കുന്നുണ്ട് ഒരു പോസിറ്റീവ് ചാർജ്ഡ് സ്പീഷീസ് ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലെ, ഒരു പോസിറ്റീവ് ചാർജ്ഡ് സ്പീഷീസ് ഉണ്ടെന്നാണ് റുദർഫോർഡ് പറഞ്ഞത്. അപ്പൊ സയന്റിസ്റ്റുകൾ വേറെ ആൾക്കാരും ചോദിക്കുകയാണ്, ഇതിപ്പോ പോസിറ്റീവ് ചാർജ് സ്പീഷീസ് വേണം എന്ന് നിർബന്ധമുണ്ടോ? പകരം ഇലക്ട്രോണുമ്പോ തട്ടിയിട്ടാലും ഇത് ഡീവിയേറ്റ് ചെയ്തുകൂടെ? സ്വാഭാവികമായിട്ട് സംശയം, കാരണം ഇലക്ട്രോണും ചാർജ് ഉണ്ട്, നെഗറ്റീവ് ചാർജ് ഉണ്ട്. അപ്പൊ ഈ ഇലക്ട്രോണുമ്പോ തട്ടി ഈ ആൽഫ പാർട്ടിക്കിൾ ഡീവിയേഷൻ സംഭവിച്ചുകൂടെ എന്നൊരു ചോദ്യം വന്നു. അപ്പൊ റുദർഫോർഡ് അതിനുള്ള മറുപടി വളരെ വളരെ ഗംഭീരമായിട്ടൊരു മറുപടിയാണ് കൊടുത്തത്. റുദർഫോർഡ് പറഞ്ഞു, ഈ ആൽഫ പാർട്ടിക്കിള് അത്രയും ബൾക്കിയാണ്, നമുക്കറിയാം ഹീലിയമാണ് ആൽഫ പാർട്ടിക്കിള്, ശ്രദ്ധിച്ചു നോക്കട്ടാ, ഹീലിയത്തിന്റെ അയോണാണ് ആൽഫ പാർട്ടിക്കിൾ. അപ്പൊ അത്രയും ബൾക്കി ആയിട്ടുള്ള ആൽഫ പാർട്ടിക്കിള് ഡീവിയേറ്റ് ചെയ്യാൻ ഇലക്ട്രോണിന് പറ്റില്ല, കാരണം ഇലക്ട്രോൺ വളരെ ചെറുതാണ്. അപ്പൊ വളരെ ചെറിയ ഇലക്ട്രോണിനെ തട്ടി ആൽഫ പാർട്ടിക്കിള് ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ശരിയല്ലേ? ശരിയല്ലോ, ഇലക്ട്രോൺ വളരെ ചെറുതാണ്. ഈ ചെറിയ ഇലക്ട്രോണിനെ തട്ടി ആൽഫ പാർട്ടിക്കിള് ഡീവിയേഷൻ സംഭവിച്ചു എന്ന് നാട്ടുകാർ വിശ്വസിക്കും? ആരും വിശ്വസിക്കില്ല. ഈ കൊതുകുമ്പ തട്ടി ബുള്ളറ്റ് ഡീവിയേറ്റ് ചെയ്തു പോയി, അതാണ് ആ പറഞ്ഞ എക്സാമ്പിൾ. കൊതുകുമ്പ തട്ടി ബുള്ളറ്റ് തിരിഞ്ഞു പോയി. നമ്മളൊരു ബുള്ളറ്റ് പറയുന്നു തോക്കിനൊരു വെടിവെച്ചപ്പോ ഈ തോക്കിന്റെ ബുള്ളറ്റ് വന്ന് ഈ കൊതുകിന്റെ മേലെ തട്ടിട്ട് ബുള്ളറ്റ് ചെരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കും? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, നിങ്ങൾ സമ്മതിക്കും? ഈ ബുള്ളറ്റ് വന്നിട്ട് കൊതുകുമ്പ തട്ടിയിട്ട് കൊതുക് തിരിച്ച് ബുള്ളറ്റ് തിരിഞ്ഞു പോയി, പറ്റൂടാ? പറ്റോ? ഇല്ല, ഇല്ല, ഒരിക്കലും പറ്റില്ല. കൊതുകുമ്പ തട്ടി ബുള്ളറ്റ് തിരിഞ്ഞു പോയില്ല. അപ്പൊ അതേപോലെ ഇലക്ട്രോണുമ്പ തട്ടി ആര് തിരിയില്ല, ഇലക്ട്രോണുമ്പ തട്ടി ആര് തിരിയില്ല, ആലോചിക്കാം, ഇലക്ട്രോണുമ്പ തട്ടി ആര് തിരിയില്ല, ആൽഫ പാർട്ടിക്കിള് തിരിയില്ല. അപ്പൊ ആൽഫ പാർട്ടിക്കിള് ഡീവിയേറ്റ് ഉണ്ടാക്കണമെങ്കിൽ, അതെ, ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ആണ്, അത് വേറെ, ആൽഫ പാർട്ടിക്കിള് ഡീവിയേഷൻ ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞോ, ദേർ മസ്റ്റ് ബി എ പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ്, there must be a positively charged species inside the atom. ആ സ്പീഷീസ് ആണ് നമ്മുടെ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞു വിളിക്കുന്നത് അല്ലെ, ആ സ്പീഷീസ് ആണ് നമ്മുടെ ന്യൂക്ലിയസ്. ന്യൂക്ലിയസിന്റെ പ്രത്യേകത, ആറ്റത്തിന്റെ മോർ ദാൻ 99% മാസും ന്യൂക്ലിയസിലാണ് കോൺസെൻട്രേറ്റഡ് ഇൻസൈഡ് ദ ന്യൂക്ലിയസ്, ശരിയല്ലേ? മോർ ദാൻ 99% മാസ് ഓഫ് ദ ആറ്റം, 99% ഓഫ് മാസ് കോൺസെൻട്രേറ്റഡ് ഇൻസൈഡ് ദ ന്യൂക്ലിയസ്. ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ് 99%ത്തിലധികം മാസും ഇരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ന്യൂക്ലിയസ്. 99%ത്തിലധികം മാസ് ഇരിക്കുന്ന സ്ഥലമാണ് ന്യൂക്ലിയസ്. അപ്പൊ മെജോറിറ്റി ഓഫ് സ്പേസ് ഇസ് ആൻ ആറ്റം ഇസ് എംപ്റ്റി. രണ്ട്, ദേർ മസ്റ്റ് ബി എ പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ആൻഡ് ആ പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് മക്കളെ? ന്യൂക്ലിയസ്. മോർ ദാൻ 99% ഓഫ് മാസ് ഓഫ് ദ ആറ്റം എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്? ന്യൂക്ലിയസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ ആള് പറഞ്ഞത്, സൈസ് ഓഫ് ന്യൂക്ലിയസ് ഇസ് വെരി സ്മോൾ. ആ പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസിന്റെ സൈസ് വളരെ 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 ചെറുതാണ്. ഇറ്റ് ഇസ് ഇൻ ദ ഓർഡർ ഓഫ് ഇറ്റ് ഇസ് ഇൻ ദ റേഞ്ച് ഓഫ് 10^-15. 10^-15 മീറ്റർ റേഞ്ചിലേക്ക്, അത്രയ്ക്കും ചെറുതാണ് കേട്ടോ. 10^-15 റേഞ്ചിലാണ് നമ്മുടെ ന്യൂക്ലിയസിന്റെ സൈസ് ഉള്ളത് എന്നാണ് റുദർഫോർഡിന് ഈ എക്സ്പെരിമെന്റുകളിൽ നിന്ന് മനസ്സിലായത്. റുദർഫോർഡിന് ഈ എക്സ്പെരിമെന്റുകളിൽ നിന്ന് മനസ്സിലായത് വളരെ ഭീകരമായിട്ടുള്ള കാര്യമാണ്, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ലിയർ ആണോ? ഇതാണ് മൂന്ന് കൺക്ലൂഷൻസ് കേട്ടോ, ഇതാണ് മൂന്ന് കൺക്ലൂഷൻ. മോസ്റ്റ് ഓഫ് ദ സ്പേസ് ഇൻ ആൻ ആറ്റം ഇസ് എംപ്റ്റി. ഒന്ന്, കാരണം കുറെ അധികം സ്ഥലം വെറുതെ കിടക്കാം, അത് കാരണം ഉണ്ടാ കുറെ ആൽഫ പാർട്ടികൾ എന്തുണ്ടാവാണ്ട് പോയത്, ഡീവിയേഷൻ ഉണ്ടാവാതെ നേരെ പോയത്, കുറെ ആൽഫ പാർട്ടികൾ വെറുതെ പോയി, അത് കാരണം എന്താ, അത് എംപ്റ്റി ആയിരുന്നുണ്ടാവും. ഇനി കുറച്ചെണ്ണം ഡീവിയേറ്റ് ചെയ്ത് പോയി. ഡീവിയേറ്റ് കാരണം എന്താ, അവിടെ എന്തുണ്ട്, പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് ഉണ്ട്, പോസിറ്റീവ്ലി ചാർജ്ഡ് സ്പീഷീസ് അവിടെ ഉണ്ട് ആറ്റത്തിനുള്ളിൽ ഉണ്ട്, അത് ഡീവിയേറ്റ് ചെയ്തു. ഇനി ആ പോസിറ്റീവ്ലി ചാർജ് സ്പീഷീസിന്റെ സൈസ് വളരെ ചെറുതാണ്. ഇതാണ് റദർഫോർഡിന്റെ കൺക്ലൂഷൻസ്. ബുദ്ധിമുട്ടുണ്ടോ മക്കളെ? ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ റുദർഫോർഡിന്റെ ആൽഫ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റിന്റെ ഒബ്സർവേഷൻസും കൺക്ലൂഷൻസും നോട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഇതുവരെ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, കാരണം അത് ചോദിക്കേണ്ട സബ്ജക്ട് കെമിസ്ട്രിയാണ്, ഫിസിക്സ് അല്ല.
പക്ഷെ എന്നാലും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാരണം കൊണ്ട് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. റദർഫോർഡിന്റെ ആൽഫ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ് ക്ലിയർ. ഇനി സാർ ആവശ്യത്തിനുള്ള രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും, ശ്രദ്ധിക്കാം. അത് കെമിസ്ട്രിയിൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഒന്ന് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്, ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്. ഓക്കെ, ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് ഹെഡിങ് എഴുതാട്ടോ, ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് ഇതൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ, ഇതൊന്ന് അറിഞ്ഞിരിക്കണം. വളരെ എളുപ്പമാണ്, ശ്രദ്ധിച്ചിരുന്നാൽ മതി, മനസ്സിലാവും. നമുക്ക് നോക്കണം, ഇതാണ് നമ്മുടെ ന്യൂക്ലിയസ്, ന്യൂക്ലിയസ് ഇതാണ് നമ്മുടെ ന്യൂക്ലിയസ്. നമ്മൾ ഗോൾഡ് ആണ് എടുത്തത്, നമ്മളിപ്പോ പറയുന്നത് ജനറൽ ആയിട്ടുള്ള ന്യൂക്ലിയസ് എന്ന് പറഞ്ഞോളൂ കേട്ടോ, അതൊരു ന്യൂക്ലിയസ് ആണെന്ന് വിചാരിക്കും. ക്ലിയർ? യെസ്, ന്യൂക്ലിയസ് ആണ് മക്കളെ. ഇത് ന്യൂക്ലിയസിന്റെ അറ്റോമിക് നമ്പർ, ഐ മീൻ ആ ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ സെഡ് ആണ്. ശ്രദ്ധിച്ചു കേൾക്കണ്ട, അതിന്റെ അറ്റോമിക് നമ്പർ സെഡ് ആണ്. അപ്പോ സെഡ് ഈസ് അറ്റോമിക് നമ്പർ, നമുക്ക് അത് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കെമിസ്ട്രി ആണ്. സെഡ് ആണ് അറ്റോമിക് നമ്പർ. അറ്റോമിക് നമ്പർ സെഡ് എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം മക്കളെ? എന്താണ് ഒരു ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ? ഇറ്റ് ഈസ് നമ്പർ ഓഫ് ഇലക്ട്രോൺ ഓർ നമ്പർ ഓഫ് പ്രോട്ടോൺ. ശരിയാണോ? പഠിച്ചിട്ടുണ്ടോ? ഉണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. യെസ്, നമ്പർ ഓഫ് പ്രോട്ടോൺസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോണിനെയാണ് നമ്മൾ അറ്റോമിക് നമ്പർ എന്ന് വിളിക്കുന്നത്. ഇത് അറിയാത്ത പിള്ളേർ, എൽ കെ ജി പിള്ളേരെന്നാ ഞാൻ പറയുള്ളൂ, എൽ കെ ജി തൊട്ടേ പഠിച്ചു തുടങ്ങുന്ന കാര്യമാണത്. അറ്റോമിക് നമ്പർ മീൻസ് ഇറ്റ് ഈസ് നമ്പർ ഓഫ് പ്രോട്ടോൺസ്. യെസ്, ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ടാവും? ശ്രദ്ധിച്ചു കേൾക്കണ, ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ആരൊക്കെയാണ് ഉള്ളത്? പ്രോട്ടോണും, അങ്ങനെയൊന്നും ചോദിക്കരുത് സാർ, പ്രോട്ടോണും ന്യൂട്രോണും. യെസ്, അപ്പൊ ഇവിടെ സാർ വെറുതെ ചോദിക്കാം, പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, എത്ര പ്രോട്ടോൺസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ? എത്ര പ്രോട്ടോൺസ് ഉണ്ട് ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ആലോചിച്ചു, എത്ര പ്രോട്ടോൺസ് ഉണ്ട്? സെഡ് നമ്പർ ഓഫ് പ്രോട്ടോൺസ് ഉണ്ട്. സെഡ് ആണ്. യെസ്, വെരി ഗുഡ്. സെഡ് ആണ് പ്രോട്ടോൺസിന്റെ എണ്ണം, കാരണം അറ്റോമിക് നമ്പർ സെഡ് ആണ്. ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ ചോദിക്കട്ടെ സാർ, ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ? ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ? ഇല്ല, ന്യൂട്രോണിന് ചാർജ് ഇല്ല. അപ്പൊ ചാർജുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ചാർജുകളെ കുറിച്ച് പറയുമ്പോൾ, ന്യൂക്ലിയസിന്റെ ചാർജിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ന്യൂട്രോൺ എടുക്കണം. ന്യൂക്ലിയസിന്റെ ചാർജുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ന്യൂട്രോൺസ് എടുക്കണം. ന്യൂട്രോൺസ് എടുക്കണ്ട, എല്ലാം നിങ്ങൾ പറയണ്ട, നിങ്ങളെ കൊണ്ട് പറയും. അപ്പൊ സാറ് സർക്കാർ ന്യൂട്രോൺസിനെ മാറ്റി വെച്ചു. നമ്മൾ ചാർജിനെ കുറിച്ച് പറയാൻ പോണേ, അപ്പൊ നമ്മൾ ആരെ മാത്രം എടുത്താൽ മതി? പ്രോട്ടോണിനെ മാത്രം എടുത്താൽ മതി. ശരിയല്ലേ? നമ്മൾ ചാർജിനെ കുറിച്ച് പറയുമ്പോൾ പ്രോട്ടോണിനെ മാത്രം എടുത്താൽ മതി. എത്ര പ്രോട്ടോൺസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ? എത്ര പ്രോട്ടോൺസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ? സെഡ് നമ്പർ ഓഫ് പ്രോട്ടോൺസ് ഉണ്ട്. സെഡ്, ഒരു പ്രോട്ടോണിന്റെ ചാർജ് എത്രയാ? ആലോചിക്ക്, ആലോചിക്ക്. ഒരു പ്രോട്ടോണിന്റെ ചാർജ് ഇ പ്ലസ് ആണ് അല്ലെ? പ്രോട്ടോണിന്റെ ചാർജ് നമുക്ക് ഇ ആയിട്ട് റെപ്രസെന്റ് ചെയ്യാം. അല്ലടാ, പ്രോട്ടോണിന്റെ ചാർജും ഇലക്ട്രോണിന്റെ ചാർജും തുല്യമാണ്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ, കേരളത്തിൽ അങ്ങനെയാണ്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇലക്ട്രോണിന്റെ ചാർജും പ്രോട്ടോണിന്റെ ചാർജും തുല്യമാണ്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു പ്രോട്ടോണിന്റെ ചാർജ് നമുക്ക് ഇ പ്ലസ് നേടാം. പ്ലസ് നേടാനത് പോസിറ്റീവ് ചാർജ് ആയിരുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എത്ര പ്രോട്ടോൺസ് ഉണ്ട് ആലോചിച്ച് പറ, ഇതിനുള്ളിൽ എത്ര പ്രോട്ടോൺസ് ഉണ്ട്? സെഡ് നമ്പർ ഓഫ് പ്രോട്ടോൺസ് ഉണ്ട്. സെഡ് നമ്പർ ഓഫ് പ്രോട്ടോൺസ് ഉണ്ട്. ഓരോ പ്രോട്ടോണും ഇ പ്ലസ് എന്ന് പറഞ്ഞ ചാർജ് ഉണ്ടെങ്കിൽ, വാട്ട് ഇസ് ദ ടോട്ടൽ ചാർജ് ഓഫ് ദ ന്യൂക്ലിയസ്? ദ ടോട്ടൽ ചാർജ് ഓഫ് ദ ന്യൂക്ലിയസ് ഈസ് സെഡ് ഇ പ്ലസ്. സംശയമുണ്ട? ടോട്ടൽ ചാർജ് ഓഫ് ദ ന്യൂക്ലിയസ് സെഡ് ഇ പ്ലസ് ആണ്. നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാം. അപ്പൊ ടോട്ടൽ ചാർജ് ഓഫ് ദ ന്യൂക്ലിയസ് എന്താണ് മക്കളെ? സെഡ് ഇ പ്ലസ് ആണ്. അപ്പൊ സാർ ഇതൊക്കെ മാറ്റുകളും, ഈ സപ്ലിമെന്ററി ഡാറ്റാസ് ഒക്കെ മാറ്റുകളും, നമ്മൾ അത് മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഒരു ഒരു ന്യൂക്ലിയസിന്റെ ഉള്ളിലുള്ള ചാർജ് എത്രയാണ്? സെഡ് ഇ പ്ലസ് ആണ്. യെസ്, അപ്പൊ ഒന്നുകൂടി പറയാം, ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ആരൊക്കെയുണ്ട്? പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്. ചാർജ് പറയുന്ന സമയത്ത് നമ്മൾ ആരെടുക്കണ്ട? ചാർജ് പറയുന്ന സമയത്ത് നമ്മൾ ആരെടുക്കണ്ട? പ്രോട്ടോൺ എടുക്കണ്ട, സോറി, ന്യൂട്രോൺ എടുക്കണ്ട, പ്രോട്ടോണെ മാത്രം എടുത്താൽ മതി. എത്ര പ്രോട്ടോൺസ് ഉണ്ട്? സെഡ്. എത്ര പ്രോട്ടോൺസ് ഉണ്ട്? സെഡ്. ഒരു പ്രോട്ടോണിന്റെ ചാർജ് ഇ പ്ലസ് ആണെങ്കിൽ സെഡ് പ്രോട്ടോൺസിന് എത്ര ചാർജ് വരും? സെഡ് ഇ പ്ലസ്. സോ ദാറ്റ് ഈസ് എ ചാർജ് ഓഫ് ദ ന്യൂക്ലിയസ്. ആ ന്യൂക്ലിയസിന്റെ നേരേക്കാണ് നമ്മൾ ആൽഫ പാർട്ടികളെ എടുക്കുന്നത്, മനസ്സിലായോ? ആ ന്യൂക്ലിയസിന്റെ നേരേക്കാണ് നമ്മൾ ആൽഫ പാർട്ടികളെ എടുത്തു വിടുന്നത്. ഏത് എക്സ്പെരിമെന്റിൽ? ആ ന്യൂക്ലിയസിന്റെ നേരേക്കാണ് നമ്മൾ ആൽഫ പാർട്ടികളെ എടുത്തു വിടുന്നത്. ഏത് എക്സ്പെരിമെന്റിൽ? റദർഫോർഡിന്റെ ആൽഫ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ്. ന്യൂക്ലിയസ് ന്യൂക്ലിയസ് പറയുമ്പോൾ എച്ച് ടു പ്ലസ് ആണ്. സോ ന്യൂക്ലിയസിന്റെ ചാർജ് ടു ഇ ആണ്, പ്ലസ് ടു ഇ. അറിയാലോ ന്യൂക്ലിയസിന്റെ ചാർജ് പ്ലസ് ടു ഇ ആണ്. ആ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ടു പ്ലസ് എന്ന് എഴുതിയാണെന്ന് ഞാൻ മനസ്സിലായോ? യെസ്.
അപ്പൊ ആ ന്യൂക്ലിയസിന്റെ നേരേക്ക് നമ്മൾ ഹീ മറ്റേ ആൽഫ പാർട്ടിനെ ഇറക്കി വിടുന്നത്. നിങ്ങളുടെ വിശ്വാസം എന്താ ഈ നേരെ പോകുന്ന ആൽഫ പാർട്ടിയുടെ കൂടെ ഒന്നും കൂട്ടിയിരിക്കുന്നു തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ന്യൂക്ലിയസിന് നേരെ കൊണ്ടുപോകുന്ന ആൽഫ പാർട്ടിയിൽ അവിടെ പോയി ഇടിക്കോടാ? ഇടിക്കോ? ഒരിക്കലും ഇടിക്കില്ല. There is no physical contact. There is no physical contact between alpha and nucleus. Nucleus ne nere poguna alpha partinu kuda vicharanthante angode poi idikunu vicharikkunda illa. Due to repulsion. Repulsion la karanam avaru orikkalum endu cheyilla makale idikkilla manasilaya. Avaru orikkalum idikkilla. Avaru eda oru limit vare ettittu tirichu poga cheyunu. Da avaru orikkalum idikkilla eda ivada vare varumaanengil ivada vare vannittu endu cheyunu makale tirichu. അപ്പൊ ഒരു ന്യൂക്ലിയസിനടുത്തേക്ക് വരുന്ന ആൽഫ പാർട്ടികൾ ഒരു ലെവലെത്തി അടുത്ത് വരുമ്പോ പിന്നെ തിരിച്ചു അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ മൂന്നാമത്തെ ഒബ്സർവേഷൻ ശ്രദ്ധിക്കുക, എ വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ തട്ടി തിരിച്ചു വരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എ വെരി ഫ്യൂ ആൽഫ പാർട്ടികൾ ഡീവിയേറ്റ് ത്രൂ 180 ഡിഗ്രി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തട്ടി തിരിച്ചു വരുന്ന പറഞ്ഞത്. അപ്പൊ ആൽഫ പാർട്ടികൾ സോറി ന്യൂക്ലിയസിന് നേരെ പോകുന്ന ആൽഫ പാർട്ടികൾ തിരിച്ചു വരും. തിരിച്ചു വരുന്നത് തട്ടിയിട്ടാണോ? അതാണ് ട്വിസ്റ്റ്. തിരിച്ചു വരുന്നത് തട്ടിയിട്ടാണോ? അല്ല അല്ല, ഒരിക്കലും കോണ്ടാക്ട് വരില്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കരുതല്ലോ കോണ്ടാക്ട് വരില്ല. അവരൊരു ലിമിറ്റ് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും. അപ്പോ ഒരു അടുത്തേക്ക് ഒരു ദൂരം വരെ പോകാൻ പറ്റുള്ളൂ മക്കളെ. ഈ ദൂരമാണ് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്. ഇവർക്ക് പരമാവധി അടുത്ത് വരെ പോകാൻ പറ്റുന്ന ദൂരം, ആർക്ക് പരമാവധി അടുത്ത് വരെ പോകാൻ പറ്റുന്ന ദൂരം, ആൽഫ പാർട്ടിക്കൽ ന്യൂക്ലിയസിന്റെ അടുത്ത് എവിടെ വരെ പോകാൻ പറ്റും, അതാണ് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്. ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ ഒരിക്കലും ആൽഫ പാർട്ടികൾ നേരെ പോയിട്ട് ന്യൂക്ലിയസിന് ഇടിക്കും എന്നൊന്നും പറയരുത്. നേരെ പോകുന്ന ആൽഫ പാർട്ടികൾ ഒരു ദൂരം അടുത്ത് വരെ പോകും പിന്നെ തിരിച്ചു വരും. ദാറ്റ് ഡിസ്റ്റൻസ് ഈസ് നോൺ ആസ് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്. ഈ ദൂരത്തിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് വിളിക്കുക. അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണെ, കണ്ടുപിടിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ്, ശ്രദ്ധിച്ചിരിക്കുക. യെസ് മകളെ നോക്കണം, എല്ലാവരും ശ്രദ്ധിക്കട്ടാ. നമ്മൾ ഈ ആൽഫ പാർട്ടികളിനെ അങ്ങോട്ട് ട്രിഗർ ചെയ്യാൻ ചെയ്യണം. ട്രിഗർ ചെയ്യാന്ന് ഞാൻ എടുത്ത് എറിയാണ് ചെയ്യണം. നമ്മൾ കൈയോടല്ല, ഒരു മെഷീൻ വെച്ചിട്ട്, ഒരു സെറ്റപ്പ് വെച്ചിട്ട് നമ്മൾ അതിന് ഉള്ളിലേക്ക് ട്രിഗർ ചെയ്യാണ് ചെയ്യുന്നത്. ശരിയല്ലേ? അപ്പൊ ആൽഫ പാർട്ടികൾ നമ്മൾ ഇവിടെ നിങ്ങളുടെ എറിയാണ് ചെയ്യണം. ആരുടെ നേരെ കയറിയണേ? നമ്മുടെ ന്യൂക്ലിയസിന്റെ നേരെ കയറിയാ ചെയ്യണം. അപ്പൊ നമ്മൾ ആൽഫ പാർട്ടികൾ എന്ത് എനർജി കൈമാറുന്നുണ്ട് നിങ്ങൾ ആലോചിച്ചോളൂ. ഇവിടെ വെച്ചിട്ട് സാറെ എന്ത് എനർജിയാ കൈമാറുന്നേ? ഈ ആൽഫാബട്ടികളെ എറിയാന്ന് പറയുമ്പോൾ കൈനറ്റിക് എനർജിയാണ്. യെസ്, ശരിയാ. അപ്പൊ നമ്മൾ ഈ ആൽഫാബട്ടികളെ ഇവിടേക്ക് ട്രിഗർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഏത് എനർജി കൊടുക്കുന്ന നമ്മളെ കൈനറ്റിക് എനർജി കൊടുക്കുന്നത്? സോ വി ആക്ച്വലി വി ആർ സപ്ലൈ എ കൈനറ്റിക് എനർജി. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞേട്ടോ. ആക്ച്വലി നമ്മൾ എന്താ കൊടുക്കുന്നത്? ഒരു കൈനറ്റിക് എനർജിയാണ് കൊടുക്കുന്നത്. ആരുടെ നേരൊക്കെ കൈനറ്റിക് എനർജിയിൽ എറിയണേ? നമ്മുടെ ന്യൂക്ലിയസിന്റെ നേരേക്ക്. അപ്പൊ ഈ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് ഈ ആൽഫാബട്ടികൾ ആരുടെ അടുത്തേക്ക് വരുന്നത്? കൈനറ്റിക് എനർജിയുടെ ആ ഒരു ഇഫക്റ്റ് ഉള്ള കാരണം കൊണ്ടാണ് ആൽഫ പാർട്ടികൾ ആരംഭിക്കുക തന്നെ ന്യൂക്ലിയസിന്റെ അടുത്ത് തന്നെ അല്ലെ. അപ്പൊ ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് പോവാൻ സഹായിക്കുന്ന എനർജി ആരാ? ആലോചിച്ചു പറ. ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് പോവാൻ സഹായിക്കുന്ന എനർജി ആരാ? കൈനറ്റിക് എനർജി. അപ്പൊ കൈനറ്റിക് എനർജി വെച്ചിട്ടാണ് ഇത് ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് പോകുന്നത്. പക്ഷെ നമുക്കറിയാം മക്കളെ, ഇതിങ്ങനെ അടുത്തേക്ക് വരുന്നോറും മക്കളെ ആൽഫ പാർട്ടികൾ 2+ ആണ്, ഇവിടെയും പ്ലസ് ചാർജ് ആണ്. പ്ലസും പ്ലസും വരുമ്പോ എന്ത് സംഭവിക്കണം? റിപ്പല്ലി ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് റിപ്പൾഷൻ ഉണ്ടാവും. ശരിയല്ലേ? ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് റിപ്പൾഷൻ ഉണ്ടാവും. ശരിയല്ലോ? കാരണം രണ്ടും പോസിറ്റീവ് ആണ്. അങ്ങനെ റിപ്പൾഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും. അയ്യോ, അതൊന്നും പറയരുത് സാറേ, ഞങ്ങളെ കൊണ്ട് ഞങ്ങളതൊക്കെ മറന്നുപോയി. ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും. അപ്പൊ അവിടെ ഏത് പൊട്ടൻഷ്യൽ, അവിടെ ഏത് എനർജി ഉണ്ടാവും നമുക്ക്? ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി. ഓക്കെ, ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി. ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓർ റിപ്പൾഷൻ കാരണം ഉണ്ടായതാ. അപ്പോ നോക്കൂ, ആൽഫയുടെ ചാർജ് എത്രയാ? ശ്രദ്ധിക്കുക, ആൽഫയുടെ ചാർജ് എത്രയാ? 2+. ന്യൂക്ലിയസിന്റെ ചാർജ് എത്രയാ? Zd+. ഈ പ്ലസ് പ്ലസ് തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ടാവും മക്കളെ? റിപ്പൽ ചെയ്യും അല്ലെ. പറയണേക്കോ, ഈ പ്ലസ് പ്ലസ് തമ്മിൽ എന്ത് ചെയ്യും? റിപ്പൽ ചെയ്യും. ആ റിപ്പൽ ചെയ്യുന്ന ഫോഴ്സ് കൊണ്ടാണ് അവിടെ എന്ത് എനർജി ഉണ്ടാവുന്നത്? പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവുന്നത്. അപ്പൊ ശരിക്കും ഈ പൊട്ടൻഷ്യൽ എനർജി എന്താണ് പറയുന്നത്? അട്രാക്ഷനാണോ റിപ്പൾഷനാണോ പൊട്ടൻഷ്യൽ എനർജി പറയണത്? പൊട്ടൻഷ്യൽ എനർജി എന്താ ചെയ്യാൻ നോക്കണേ? റിപ്പല് ചെയ്യാനാണ് നോക്കണേ അല്ലെ. കാരണം ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജിയാണ് അതുണ്ടാകുന്നത്, ഇവർ തമ്മിലുള്ള റിപ്പൾഷൻ കാരണം കൊണ്ടാണ്. സോ പൊട്ടൻഷ്യൽ എനർജി ട്രൈസ് ടു റിപ്പൽ. അപ്പൊ പൊട്ടൻഷ്യൽ എനർജി ആൽഫ പാർട്ടിക്കിളിന്റെ ന്യൂക്ലിയസിൽ നിന്ന് അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം, അകലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണേ. ആലോചിച്ചോക്ക്, അതിലേക്ക് റിപ്പൽ ചെയ്യാൻ ശ്രമിക്കണേ.
കൈനറ്റിക് എനർജി എന്നതിന് വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ ഇതൊക്കെ ലോക്കലാണ്, ഇതൊക്കെ ഇതിലൊക്കെ ലോക്കൽ അറിവുകളാ. കൈനറ്റിക് എനർജി എന്താ വെച്ചിങ്ങനെ, കൈനറ്റിക് എനർജിയാണ് ഇവർ അടുത്തേക്ക് കൊണ്ടുപോകുന്ന എനർജി. പൊട്ടൻഷ്യൽ എനർജി, ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജിയാണ് ഇവർ എന്ത് ചെയ്യുന്നത്, അകലേക്ക് കൊണ്ടുപോകുന്ന എനർജി. ശരിയല്ലേ? ആണെങ്കിലാണ്, അല്ലെങ്കിലല്ല, അകലേക്ക് കൊണ്ടുപോകുന്ന എനർജി. അപ്പൊ രണ്ട് എനർജികളെ കുറിച്ചാണ് സാർ പറഞ്ഞത്. രണ്ട് എനർജികളെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി നമ്മൾ എറിയുന്ന എനർജി, ആൽഫ പാർട്ടികൾ. രണ്ട് എനർജികളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി വെച്ചിട്ടാണ് ഈ ആൽഫ പാർട്ടികളെ ആര് നിലക്കറിയുന്നത്, ന്യൂക്ലിയസിനെ നിലക്കറിയുന്നത്. അതാണ് കൈനറ്റിക് എനർജി. അപ്പൊ കൈനറ്റിക് എനർജി എന്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു, അല്ലെങ്കിൽ എന്താണ് കൈനറ്റിക് എനർജിയുടെ ഉദ്ദേശം? അടുത്തേക്ക് കൊണ്ടുവരാം. ആരെടുത്തിക്കൊണ്ടുവരും? ആൽഫയെ ന്യൂക്ലിയസിനെ എടുത്തു. ഈ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും അല്ലെ. അവിടെ അടുത്തേക്ക് പോകുമ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും. ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജിയുടെ ഡ്യൂട്ടി എന്താ മക്കളെ? ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഡ്യൂട്ടി ഇവരെ വിപരീക്കലാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ സാറ്, വളരെ സിമ്പിൾ ആയിട്ട് ചോദ്യം ചോദിക്കണേ. കൈനറ്റിക് എനർജിയാണ് ശക്തി കൂടിയ എനർജി എങ്കിൽ എന്താ സംഭവിക്കുക? കൈനറ്റിക് എനർജിയാണ് ശക്തി കൂടിയ എനർജി എങ്കിൽ, വളരെ ലോക്കൽ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അത് അടുത്തേക്ക് പോകും. പൊട്ടൻഷ്യൽ എനർജിയാണ് ശക്തി കൂടിയ എനർജി എങ്കിൽ എന്ത് സംഭവിച്ചാണോ മക്കളെ? ആലോചിക്കി, പൊട്ടൻഷ്യൽ എനർജിയാണ് ശക്തി കൂടിയെങ്കിൽ അത് റിപ്പലി. അപ്പൊ ആരാണ് ശക്തിമാൻ, അതിനനുസരിച്ച് വർക്ക് ചെയ്യല ചെയ്യാം. ഇപ്പൊ കൈനറ്റിക് എനർജിയാണ് വലുതെങ്കിൽ കൈനറ്റിക് എനർജി അടുത്തേക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. പൊട്ടൻഷ്യൽ എനർജി റിപ്പലി ചെയ്യുന്ന എനർജിയാണ്. പൊട്ടൻഷ്യൽ എനർജിയാണ് വലുതെങ്കിൽ അത് അകലേക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. ഓക്കെ, ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ തുടക്കത്തിൽ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, തുടക്കത്തിൽ നമ്മൾ എറിയാ ചെയ്യണം അല്ലെ. തുടക്കത്തിൽ നമ്മൾ എറിയാണ് ചെയ്യണം. ആരെയറിയുന്നു? ആലോചിക്കും. ആദ്യം നമ്മൾ തന്നെ ഹീലിയത്തിന് ആൽഫ പാർട്ടിനെ അറിയുന്നു. അപ്പൊ ആൽഫ പാർട്ടിനെ നമ്മൾ ആദ്യം എറിയാ ചെയ്യണം. ആരടുത്തേക്ക് എറിയണം മക്കളെ? ഒക്കെ ലോക്കലാടാ. ആരടുത്തേക്ക് എറിയണേ? ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് എറിയണേ. ഏത് എനർജി കൊണ്ടിട്ട് എറിയണേ? ആലോചിച്ച് പറ ഏത് എനർജിയാണ് നമ്മളവിടെ കൈനറ്റിക് എനർജി. അപ്പൊ തുടക്കത്തിൽ ഏത് എനർജി മാത്രമുള്ളോ, തുടക്കത്തിൽ ഏത് എനർജി മാത്രമുള്ളോ, തുടക്കത്തിൽ കൈനറ്റിക് എനർജി മാത്രമുള്ളൂ അല്ലെ. അല്ലടാ, അപ്പൊ ഈ കൈനറ്റിക് എനർജി കാരണം കൊണ്ട് ഈ ആൽഫ പാർട്ടികളുടെ അടുത്തേക്ക് ആര് വരും? സോറി, ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് ആര് വരും? ഈ കൈനറ്റിക് എനർജി കാരണം കൊണ്ട് ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് ആര് വരും? ആൽഫ വരും. അപ്പോൾ അവിടെ ഏത് എനർജി കൂടിക്കൊണ്ടിരിക്കും? റിപ്പൾഷൻ കൂടുന്നു. അപ്പൊ അവിടെ ഏത് എനർജി കൂടിക്കൊണ്ടിരിക്കും മക്കളെ? പൊട്ടൻഷ്യൽ എനർജി കൂടിക്കൊണ്ടിരിക്കും. ക്ലിയർ ആണോ? നോക്ക്, സിമ്പിൾ ആണ്. പൊട്ടൻഷ്യൽ എനർജി കൂടിക്കൊണ്ടിരിക്കും. പൊട്ടൻഷ്യൽ എനർജി എന്താ പറയാ? ഇങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക് വരണ്ട. കൈനറ്റിക് എനർജി എന്താ പറയാ? അടുത്തേക്ക് പോകണം. പൊട്ടൻഷ്യൽ എനർജി എന്താ പറയാ? അടുത്തേക്ക് വരണ്ട. തുടക്കത്തിൽ ഏത് എനർജിയാണ് കൂടുതലായിരുന്നത്? തുടക്കത്തിൽ ഏത് എനർജി കൂടുതലായിരുന്നു? കൈനറ്റിക് എനർജി. അപ്പൊ കൈനറ്റിക് എനർജിയുടെ ശക്തി കാരണം കൊണ്ട് എന്ത് സംഭവിച്ചു? ഇവരിങ്ങനെ അടുത്തേക്ക് വരുമ്പോ ഏത് എനർജി കൂടും മക്കളെ? ഏത് എനർജി കൂടും? പൊട്ടൻഷ്യൽ എനർജി കൂടും. അങ്ങനെ ഈ പൊട്ടൻഷ്യൽ എനർജി കൂടി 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 മക്കളെ രണ്ട് എനർജിയും ഈക്വൽ ആകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുമ്പിൽ കിട്ടു തരികയാണ്. കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും ഈക്വൽ ആകുന്ന സമയത്ത് എന്ത് സംഭവിക്കണം? അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർ പറയും, അതവിടെ നിൽക്കും അല്ലെ. അതവിടെ നിൽക്കും. കാരണം ഏത് എനർജി അടുത്തേക്ക് കൊണ്ടുപോണേ? ഏത് എനർജി അടുത്തേക്ക് കൊണ്ടുപോണേ? കൈനറ്റിക് എനർജി. ഏത് എനർജി അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞേ? പൊട്ടൻഷ്യൽ എനർജി. തുടക്കത്തിൽ ഏത് എനർജിയാണ് കൂടുതൽ? തുടക്കത്തിൽ ഏത് എനർജിയാണ് കൂടുതൽ? തുടക്കത്തിൽ കൈനറ്റിക് എനർജി കൂടുതൽ. അപ്പോ അടുത്തേക്ക് വരാൻ തോന്നും. അടുത്തേക്ക് വരുന്നതനുസരിച്ച് ഏത് എനർജി കൂടണം? അടുത്തേക്ക് വരുന്നതനുസരിച്ച് ഏത് എനർജി കൂടാറുന്നു? പൊട്ടൻഷ്യൽ എനർജി കൂടാറുന്നു. എപ്പോഴാണ് ഈ രണ്ട് എനർജികളും ഈക്വലാണ്? അവിടെ വെച്ച് നിൽക്കും. ശരിയല്ലേ? ശരിയാണോ അല്ലയോ? ആ എവിടെ വെച്ചാൽ നിൽക്കുന്നത്? ഈ പോയിന്റ് വെച്ച് നിൽക്കും. അപ്പൊ ഈ പോയിന്റ് വെച്ചത് നിന്നോട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യും. ഈ പോയിന്റ് വെച്ചത് സ്റ്റോപ്പ് ചെയ്തു. ശ്രദ്ധിക്കും. അപ്പൊ ഈ സ്റ്റോപ്പ് ചെയ്ത പോയിന്റ് പ്രത്യേകത എന്താ? ഈ പോയിന്റ് പ്രത്യേകത ഇവിടെ വെച്ചതാ. ഇവിടെ നിന്ന് വരുന്ന ആൽഫ പാർട്ടികൾ എങ്ങനെ എങ്ങനെ വന്നു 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 വന്ന് ഇവിടെ വെച്ച് നിന്നു. ഈ സ്റ്റോപ്പ് ചെയ്ത പോയിന്റ് പ്രത്യേകത എന്താ മക്കളെ? ഈ സ്റ്റോപ്പ് ചെയ്ത പോയിന്റ് കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ആണ്. കാൻ വി റൈറ്റ് ദിസ്? ഈ സ്റ്റോപ്പ് ചെയ്ത പോയിന്റ് കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ആണ്. ഇത് കൂടെ ഈക്വൽ ആണ്. ഇത് കൂടെ അപ്പൊ കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ആവുന്ന സ്ഥലത്ത് ഇവിടെ വെച്ച് നിൽക്കും മക്കളെ. ഇതാണ് ഇതുവരുടെ. അപ്പൊ ഇവിടെ വരെ പോകാൻ പറ്റുമോ? ഇവിടെ വരെ പോകില്ല. ഞാൻ അങ്ങോട്ട് കിടക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. ഇവിടെ വരെ പോകാൻ പറ്റില്ല. ഇവിടെ വെച്ച് നിൽക്കുക ചെയ്യണം. അപ്പൊ ഈ ദൂരമാണ് ഏത് ദൂരം? ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച്. ഇതിനടുത്തേക്ക് ഇനിയും അടുത്തേക്ക് പോകാൻ പറ്റുമോ മക്കളെ? ആലോചിച്ച് നോക്കടാ. ഇനി അടുത്തേക്ക് പോകാൻ പറ്റുമോ? ഇല്ല. ഇതാണ് ഏറ്റവും കുറഞ്ഞ ദൂരം. ഇനി അടുത്തേക്ക് പോകാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്ന് ഇത്ര എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ബൈക്കാട്ട് പഠിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഇക്വേഷൻ എഴുതിയിട്ട് പോകുള്ളൂ. എനിക്കത് മതി. ശരി. യെസ്. അപ്പോ
നിൽക്കും കേട്ടോ നിൽക്കും ആ നിൽക്കുന്ന സ്ഥലത്ത് എന്താ കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ ചെയ്യുമല്ലോ ആ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ദൂരം എത്രയാ മക്കളെ ആലോചിച്ച് പറ ഈ ദൂരത്തിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത് അപ്പൊ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ചിൽ അറ്റ് എ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ചിൽ രണ്ട് എനർജികൾ ഉണ്ടാവും ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് വരുമ്പോ രണ്ട് എനർജികൾ ഉണ്ടാവും അല്ലെങ്കിൽ അറ്റ് എ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു പൊട്ടൻഷ്യൽ എനർജി സംശയം ഉണ്ടാവും മക്കളെ പിന്നടാ ഇല്ല അപ്പൊ ഏത് എനർജി അടുത്തേക്ക് കൊണ്ടുപോണേ ആലോചിച്ച് പറ എല്ലാവരും പറ ഏത് എനർജി അടുത്തേക്ക് കൊണ്ടുപോണേ കൈനറ്റിക് എനർജി തുടക്കത്തിൽ ഏത് എനർജി കൂടുതൽ ഉണ്ടായിരുന്നു തുടക്കത്തിൽ ഏത് എനർജി കൂടുതൽ ഉണ്ടായിരുന്നു അതും കൈനറ്റിക് എനർജി അടുത്തേക്ക് പോകുമ്പോൾ ഏത് എനർജി ഉണ്ടായി തുടങ്ങും അടുത്തേക്ക് പോകുമ്പോൾ ഏത് എനർജി ഉണ്ടായി തുടങ്ങും പൊട്ടൻഷ്യൽ എനർജി എന്താ പറയണേ അടുത്തേക്ക് വരാനോ വരാതിരിക്കാനോ റിപ്പൽ ആണ് ചെയ്യുന്നത് യെസ് അപ്പൊ തുടക്കത്തിലെ ഏത് എനർജി കൂടുതലായാലുണ്ട് കൈനറ്റിക് എനർജി കൂടുതലായതുകൊണ്ട് അടുത്തേക്ക് വരും അപ്പൊ അടുത്തേക്ക് വരുമ്പോനുസരിച്ച് മറ്റേ എനർജി കൂടിക്കൊണ്ടിരിക്കും ആര് പൊട്ടൻഷ്യൽ എനർജി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും എന്നിട്ട് ഏറ്റവും അടുത്തുന്ന സമയത്ത് ഈ രണ്ട് എനർജികൾ എന്താവും ഈ രണ്ട് എനർജികൾ ഈക്വൽ ആവും അങ്ങനെ രണ്ട് എനർജികൾ ഈക്വൽ ആയി പിന്നീട് അങ്ങോട് അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ ആലോചിച്ച് നോക്കും പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജി ഈക്വൽ ആയി പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല അപ്പൊ ആ ദൂരമാണ് എന്ത് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് അപ്പൊ സാർ എഴുതി അറ്റ് ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ച് കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ആവും ഈ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ചിനെ സാർ ആർ സീറോ എന്നുണ്ടോ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ചിനെ സാർ ആർ സീറോ ഓക്കെ ആർ സീറോ ഇനി പറയട്ടെ യെസ് ഇതാ ഹെഡിങ് സാർ മാച്ച് പറഞ്ഞു നോക്കൂ അപ്പൊ ഡിസ്റ്റൻസ് ഓഫ് ക്ലോസസ്റ്റ് അപ്രോച്ചിന് കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജി ഈക്വൽ ആണ് മക്കളെ കൈനറ്റിക് എനർജി എത്രയാ ഹാഫ് എം ബി സ്ക്വയർ കൈനറ്റിക് എനർജി എത്രയാ മക്കളെ ഹാഫ് എം ബി സ്ക്വയർ അല്ലെ നോക്കൂ ഹാഫ് എം ബി സ്ക്വയർ ഈക്വൽ പൊട്ടൻഷ്യൽ എനർജി നമ്മൾ പഠിപ്പിച്ചത് എംജിഎച്ച് എന്നൊന്നും പറയില്ല കേട്ടോ പൊട്ടൻഷ്യൽ എനർജി എംജിഎച്ച് എന്നൊന്നും പറയില്ല നിങ്ങളുടെ ബോധം വെച്ചിട്ടൊന്നും പറയില്ല രണ്ട് ചാർജുകൾ നിൽക്കുമ്പോൾ പൊട്ടൻഷ്യൽ എനർജി ഏത് പൊട്ടൻഷ്യൽ എനർജിയാ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ 1/4 പൈ എപ്സിലോൺ സീറോ ഓർമ്മയുണ്ട ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ 1/4 പൈ എപ്സിലോൺ സീറോ ക്യു വൺ ക്യു ടു ബൈ ആർ അല്ലെ ക്യു വൺ ഫസ്റ്റ് ചാർജ് ആ ന്യൂക്ലിയസിന്റെ ZD ഇൻടു അടുത്ത ചാർജ് ക്യു വൺ ഒരു ചാർജ് ZD അടുത്ത ചാർജ് നമ്മുടെ ആൽഫയുടെ ചാർജ് എത്രയാ 2E അങ്ങനെ 2E ഡിവൈഡഡ് ബൈ അവിടെ നമ്മുടെ ഡിസ്റ്റൻസ് ആണ് R0 ക്ലോസസ്റ്റ് അപ്രോച്ച് R0 ക്ലിയർ ആണോ മക്കളെ അപ്പൊ കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു പൊട്ടൻഷ്യൽ എനർജി ഹാഫ് എം ബി സ്ക്വയർ ഈക്വൽ ടു 1/4 പൈ എപ്സിലോൺ സീറോ ക്യു വൺ ഫസ്റ്റ് ചാർജ് ZD പ്ലസ് അടുത്ത ചാർജ് 2E ആണ് കേട്ടോ മക്കളെ 2+ ടു ആണ് ബൈ അവിടെ നമ്മുടെ ഡിസ്റ്റൻസ് R0 ക്ലിയർ സിമ്പിൾ ആണ് സോ R0 ഈക്വൽ ടു R0 ഹാഫ് എം ബി സ്ക്വയർ ഉണ്ട് R0 ഈക്വൽ ടു 1/4 പൈ എപ്സിലോൺ സീറോ ZD ഇൻടു 2E ഡിവൈഡഡ് ബൈ ഹാഫ് എം ബി സ്ക്വയർ R0 ഈക്വൽ ടു 1/4 പൈ എപ്സിലോൺ സീറോ ZD ഇൻടു ഇത് ZD ആണ് കേട്ടോ ഒരെണ്ണം ZE ആണ് ഒരെണ്ണം 2E ആണ് ZE ഇൻടു 2E ബൈ ഹാഫ് എം ബി സ്ക്വയർ ദിസ് ഈസ് ക്ലോസസ്റ്റ് അപ്രോച്ച് അപ്പൊ ഇത്രയും ദൂരമാണ് ആൽഫ പാർട്ടികൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ അത്രയും അടുത്തേക്ക് മാത്രം പോകാൻ പറ്റുള്ളൂ കൂട്ടിമുട്ടോ അവര് ഇവരെപ്പോഴും കൂട്ടിമുട്ടോ ഇവരൊരിക്കലും കൂട്ടിമുട്ടില്ല സോ ദിസ് ഈസ് ക്ലോസസ്റ്റ് അപ്രോച്ച് അപ്പൊ ക്ലോസസ്റ്റ് അപ്രോച്ച് ഡിസ്റ്റൻസ് ഈക്വൽ ടു 1/4 പൈ എപ്സിലോൺ സീറോ ZD ഇൻടു 2E ബൈ ഹാഫ് എം ബി സ്ക്വയർ ക്ലിയർ ആയോ ക്ലിയർ ആയില്ലേ ബുദ്ധിമുട്ടില്ലല്ലോ യെസ് അപ്പൊ മക്കളെ ഏത് എനർജിയാണ് അടുത്തി കൊണ്ടുപോകാൻ എനർജി ഒന്ന് പറഞ്ഞേ ഏത് എനർജി അടുത്തി കൊണ്ടുപോകാൻ എനർജി കൈനറ്റിക് എനർജി ഏത് എനർജിയാ അകലേക്ക് കൊണ്ടുപോകുന്ന എനർജി റിപ്പലിക്കുന്ന എനർജി ഏത് എനർജിയാ പൊട്ടൻഷ്യൽ എനർജി ക്ലോസസ്റ്റ് അപ്രോച്ചിൽ എന്ത് കാണാൻ പറ്റും രണ്ട് ഈക്വലായി കാണാൻ പറ്റും യെസ് അത്രയും ചെയ്തിട്ടുള്ളോ അഞ്ചാം ക്ലാസ് ഗുസ്തിയാണ് ഇവിടെ ചെയ്തത് എന്താണ് ഇവിടെ ചെയ്തത് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല യെസ് അപ്പൊ അത് കഴിഞ്ഞു അടുത്തത് ഇമ്പാക്ട് പാരാമീറ്റർ കണ്ടിട്ട ഇമ്പാക്ട് പാരാമീറ്റർ ബി ഓക്കെ എഴുതട്ടെ ഇമ്പാക്ട് പാരാമീറ്റർ
ന്യൂക്ലിയസ് എന്ന് വിചാരിക്കുക. ദിസ് ഈസ് ന്യൂക്ലിയസ്, ഇതാണ് ന്യൂക്ലിയസ്. ഓക്കെ, നമ്മള് ആൽഫ പാർട്ടികൾ കടത്തി വിടാം, ആൽഫ പാർട്ടികൾ കടത്തി വിടാം. ന്യൂക്ലിയസിന്റെ സൈസ് കുറച്ച് കുറയ്ക്കാം, കണ്ട വലുതെന്നുണ്ടെങ്കിൽ ആൽഫ പാർട്ടികൾ വരയ്ക്കാൻ ഉണ്ടാവില്ല. സപ്പോസ് ഇതാണ് ന്യൂക്ലിയസ്. അപ്പൊ ഇതാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിന്റെ അടുത്തുകൂടെയൊക്കെ എന്ത് കടത്തി വിടാണ്? ആൽഫ പാർട്ടികൾ ഒരു ബീം കടത്തി വിടാണ്. അപ്പൊ മക്കൾ നോക്കൂടാ, ഒരു ആൽഫ പാർട്ടികൾ ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. സോ ദിസ് ഈസ് ദ ഡയറക്ഷൻ ഓഫ് വെലോസിറ്റി. വെലോസിറ്റി ഒരു ആൽഫ പാർട്ടികൾ ഇങ്ങനെ കടന്നു പോകും. ഓക്കെ, ആൽഫ പാർട്ടികൾ അങ്ങനെ കടന്നു പോകും. അപ്പൊ നോക്കൂ, ആൽഫ പാർട്ടികളുടെ വെലോസിറ്റി വെക്ടറും ആൽഫ പാർട്ടികളുടെ വെലോസിറ്റി വെക്ടറും, കണ്ട വെലോസിറ്റി വെക്ടർ എന്ന് പറയുമ്പോൾ ആൽഫ പാർട്ടികൾ കടന്നു പോകുന്ന ആ വഴി നടത്തുള്ളൂ. വെലോസിറ്റിയുടെ ഡയറക്ഷനും വെലോസിറ്റി വെക്ടറും ന്യൂക്ലിയസും, മക്കൾ ഇതാണ് ന്യൂക്ലിയസ്, ന്യൂക്ലിയസും തമ്മിലുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഇസ് നോൺ ആസ് ഇമ്പാക്ട് പാരാമീറ്റർ. ഇസ് നോൺ ആസ് ഇമ്പാക്ട് പാരാമീറ്റർ. അതായത് ന്യൂക്ലിയസിൽ നിന്ന് എത്ര പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് അകലത്തിലൂടെയാണ് ഈ ആൽഫ പാർട്ടികൾ പോകുന്നത്, ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ വിളിക്കുന്നത് ഇമ്പാക്ട് പാരാമീറ്റർ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ന്യൂക്ലിയസിൽ നിന്ന് എവിടേക്കുള്ള അകലം? ആൽഫ പാർട്ടികളുടെ വെലോസിറ്റി വെക്ടറിലേക്കുള്ള അകലം. നിങ്ങൾ പേടിപ്പിക്കാൻ വേണ്ടി അവരെ അങ്ങനെയൊക്കെ പറയും, വെലോസിറ്റി വെക്ടറിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. എന്നിട്ട് വെലോസിറ്റി വെക്ടർ എന്ന് അറിയോ? ഈ സാധനം പോകുന്ന വഴി. അഞ്ചാം ക്ലാസ് ഗുസ്തിയാണേ. അപ്പൊ ഈ ആൽഫ പാർട്ടികൾ പോകുന്ന വെലോസിറ്റി ഡയറക്ഷൻ, അതും ഈ ന്യൂക്ലിയസ് തമ്മിലുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിനാണ് ഇമ്പാക്ട് പാരാമീറ്റർ എന്ന് വിളിക്കണം. എന്റെ പൊന്നു പോലെ കേട്ടോ, പേരൊക്കെ ഗംഭീര. ഇമ്പാക്ട് പാരാമീറ്റർ അഞ്ചാം ക്ലാസ്സിലേക്കുള്ളത് ഇല്ല, അഞ്ചാം ക്ലാസ്സിലേക്കുള്ളത് ഇല്ല. ന്യൂക്ലിയസും ആൽഫ പാർട്ടികളും നമ്മൾ അകലം, അത്രേ ഉള്ളൂ. സോ ഇമ്പാക്ട് പാരാമീറ്റർ ഈസ് ദീസ് ദ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ, ഇറ്റ് ഈസ് ദ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ന്യൂക്ലിയസ് ആൻഡ് വെലോസിറ്റി വെക്ടർ ഓഫ് ആൽഫ. വെലോസിറ്റി വെക്ടർ ഓഫ് ആൽഫ, ദിസ് ഈസ് നോൺ ആസ് ഇമ്പാക്ട് പാരാമീറ്റർ. അതാണ് ഇമ്പാക്ട് പാരാമീറ്റർ. അപ്പൊ ഈ ദൂരം എന്റെ പൊന്നുപോലെ പച്ച മലയാളത്തിൽ പറയുമ്പോൾ ന്യൂക്ലിയസും ആൽഫയും നമ്മളുടെ ദൂരം, ഇങ്ങനെ പറഞ്ഞൂടെ, ന്യൂക്ലിയസും ആൽഫ പോകുന്ന വഴി നമ്മളുടെ ദൂരമാണ് ഇമ്പാക്ട് പാരാമീറ്റർ. ഇമ്പാക്ട് പാരാമീറ്റർ കൂടുമ്പോൾ ആലോചിക്കണം നമ്മളെ, ഇമ്പാക്ട് പാരാമീറ്റർ കൂടുമ്പോൾ നിങ്ങളുടെ കോമൺ സെൻസ് വർക്ക്ഔട്ട് ചെയ്യുക. ഇമ്പാക്ട് പാരാമീറ്റർ കൂടുമ്പോ ആലോചിച്ചോക്കി, ഇമ്പാക്ട് പാരാമീറ്റർ കൂടുന്ന പറയുമ്പോൾ അവർ നമ്മളുടെ അകലം കൂടല്ലേ, അതല്ലേ അർത്ഥം? ഇമ്പാക്ട് പാരാമീറ്റർ കൂടുമ്പോൾ ന്യൂക്ലിയസും ആൽഫയും നമ്മളുടെ അകലം കൂടുന്നർത്ഥം. മക്കളെ അകലം കൂടുമ്പോൾ ഡീവിയേഷൻ ഉണ്ടാവൂടാ, നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ അഞ്ചാം ക്ലാസിന്റെ ബുദ്ധിയിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ന്യൂക്ലിയസിൽ നിന്ന് പരമാവധി അകലേക്ക് പോകുമ്പോൾ ഡീവിയേഷൻ ഉണ്ടാവൂടാ, ഐ മീൻ ഡിഫ്ലക്ഷൻ ഉണ്ടാവോ? ഇല്ല, ഇല്ല, കുറവായി. അപ്പോ വെൻ ഇമ്പാക്ട് പാരാമീറ്റർ ഇൻക്രീസസ്, ഈ ന്യൂക്ലിയസിൽ നിന്ന് പരമാവധി അകലെ കൂടെ പോകും. ന്യൂക്ലിയസിന്റെ പരമാവധി അകലെ കൂടെ പോയി ഞാൻ മക്കളെ ഡീവിയേഷൻ തന്നെ വിടാം, ആലോചിച്ചാ ഡീവിയേഷൻ കുറവായി. സോ ഇമ്പാക്ട് പാരാമീറ്റർ ഇൻക്രീസസ്, ഡീവിയേഷൻ ഡിക്രീസസ്. ഇമ്പാക്ട് പാരാമീറ്റർ ഡിക്രീസസ്, ഇമ്പാക്ട് പാരാമീറ്റർ കുറയാന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ആലോചിച്ചോ, ഇമ്പാക്ട് പാരാമീറ്റർ കുറയാന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? മക്കളെ ഡീവിയേഷൻ ഇൻക്രീസസ്, ഡീവിയേഷൻ കൂടുന്ന അർത്ഥം. കാരണം ഇമ്പാക്ട് പാരാമീറ്റർ കുറയുമ്പോ അടുത്തു കൊടുക്കും അല്ലെ, നോക്കിയത് ഒരു ആൽഫിന് അടുത്തു കൊടുക്കുമ്പോ, അടുത്തു കൊടുക്കുമ്പോ ഡീവിയേഷൻ ചെയ്യും. അപ്പൊ അടുത്തോട് പോകുമ്പോൾ ആൽഫയുടെ ഇഫക്റ്റ് ഉള്ളതുണ്ട്, ഐ മീൻ ന്യൂക്ലിയസിന്റെ ഇഫക്റ്റ് ഉള്ളതുണ്ട്, അത് എന്ത് ചെയ്ത് പോകും? ഡീവിയേറ്റ് ചെയ്ത് പോകും. സോ ഇമ്പാക്ട് പാരാമീറ്റർ കുറയുമ്പോൾ ഡീവിയേഷൻ ഉണ്ടാവും, ഇമ്പാക്ട് പാരാമീറ്റർ കൂടുമ്പോൾ ഡീവിയേഷൻ കുറയും. ഏത് പ്രൊപ്പോർഷനാണെന്ന് ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഏത് പ്രൊപ്പോർഷനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനാണ്. യെസ്, അതാണ് ഇമ്പാക്ട് പാരാമീറ്റർ. ഓക്കെ, ഇമ്പാക്ട് പാരാമീറ്റർ. ഇനി വേണമെങ്കിൽ സാർ ഒരു ഇക്വേഷൻ എഴുതി തരാം ഇമ്പാക്ട് പാരാമീറ്ററിന്. നമുക്ക് ചോദിക്കുന്നില്ല, എന്നാലും വെറുതെ എഴുതി വെച്ചോ, താല്പര്യമുള്ളവർക്ക് എഴുതി വെക്കാം. ഇമ്പാക്ട് പാരാമീറ്റർ ഈസ് ഈക്വൽ ടു, താല്പര്യമില്ലാത്തവർ എഴുതണ്ടോ, കുഴപ്പമില്ല, 1/4πε0 സെഡ് സ്ക്വയർ കോട്ട് തീറ്റ ബൈ 2 കൈനറ്റിക് എനർജി ഓഫ് ആൽഫ. സെഡ് സ്ക്വയർ കോട്ട് തീറ്റ ബൈ 2 കൈനറ്റിക് എനർജി ഓഫ് ആൽഫ. ദിസ് ഈസ് ദ ഇക്വേഷൻ ഓഫ് ഇമ്പാക്ട് പാരാമീറ്റർ. 1/4πε0 അറിയാത്തവരല്ല നിങ്ങൾ, അതറിയാം. സെഡ് അറ്റോമിക് നമ്പർ, പോട്ടെ, ഇ ചാർജ് ഓഫ് ഇലക്ട്രോൺ, തീറ്റ ആംഗിൾ ഓഫ് ഡീവിയേഷൻ,
അതായത് നമ്മുടെ ആൽഫ തിരിയുന്ന ആംഗിൾ ഉണ്ടല്ലോ, ആൽഫ ഡീവിയേറ്റ് ചെയ്യുന്ന ആംഗിൾ, അതിന്റെ കോട്ടിന്റെ കേടാ തീറ്റ ബൈ ടുവിന്റെ കോട്ട്. ശ്രദ്ധിക്കണ്ട, കോട്ട് തീറ്റ ബൈ ടു ബൈ കൈനറ്റിക് എനർജി ഓഫ് ആൽഫ. ജസ്റ്റ് ഒന്ന് ഇക്വേഷൻ പറഞ്ഞു തോന്നുന്നു, ഇത് പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, ഓർമ്മിച്ചു വെച്ചു. റീസണിംഗ് ബാക്ക് പാരാമീറ്റർ. ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ട. ഇമ്പാക്ട് പാരാമീറ്റർ ഇക്വേഷൻ ടെക്സ്റ്റ് ബുക്കിലൊന്നും ഇല്ല, അതൊന്ന് പഠിക്കണ്ട, നോക്കി വെച്ചോ. ഇനി മക്കളെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോ ഒരു 1000 ന്യൂക്ലിയസിനെ, അല്ലെങ്കിൽ 1000 ആൽഫനെ കടത്തി വിട്ടു. നമ്മളൊരു 1000 ആൽഫനെ കടത്തി വിട്ടു, ഓക്കെ. നമ്മളൊരു 1000 ആൽഫനെ നമ്മൾ എന്ത് ചെയ്തു, കടത്തി വിട്ടു എന്ന് വിചാരിക്കും. അപ്പൊ അതിൽ മെജോറിറ്റി എന്ത് ചെയ്യില്ല മക്കളെ, മെജോറിറ്റി എന്ത് ചെയ്യില്ല, ഡീവിയേഷൻ ചെയ്യോ? ഇല്ല, അത് പോകും, ഡീവിയേറ്റ് ഇല്ലാന്നൊക്കെ പോകും. കുറച്ചെണ്ണം എന്ത് ചെയ്യുന്നുണ്ടാവും, ഡീവിയേറ്റ് ചെയ്യും കേട്ടാ. കുറച്ചെണ്ണം എന്ത് ചെയ്യും, ഡീവിയേറ്റ് ചെയ്യും. അപ്പൊ ഡീവിയേറ്റ് ചെയ്യുന്ന ആളെ, ഡീവിയേറ്റ് എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞു പോകും അല്ലെ, ചെരിഞ്ഞു പോകുന്ന അർത്ഥം. ആ ചെരിഞ്ഞു പോകുന്നതിനൊരു ആംഗിൾ ഉണ്ടാവില്ലേ, ആംഗിൾ ഉണ്ടാവില്ലേ, അതാണ് ആംഗിൾ ഓഫ് ഡീവിയേഷൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനെ നമ്മൾ എന്ത് വിളിക്കുക, ആംഗിൾ ഓഫ് ഡീവിയേഷൻ, ആംഗിൾ ഓഫ് ഡീവിയേഷൻ വിളിച്ചുകൊണ്ടിരിക്കുക, ദാറ്റ് ഈസ് ആംഗിൾ. ഇനി സാർ എഴുതുന്ന ഒരു റിലേഷൻ ശ്രദ്ധിച്ചു വെച്ചോളൂ, നമ്പർ ഓഫ് തീറ്റ ഈസ് പ്രപ്പോർഷണൽ ടു 1/sin^4θ ബൈ 2. ഇങ്ങനെ റിലേഷൻ, നമ്പർ ഓഫ് തീറ്റ ഈസ് പ്രപ്പോർഷണൽ ടു 1/sin^4θ ബൈ 2. എന്താണ് ഇതിന്റെ അർത്ഥം പറഞ്ഞത്, നമ്പർ ഓഫ് തീറ്റ എന്ന് പറയുമ്പോൾ ഇറ്റ് ഇസ് ദ നമ്പർ ഓഫ് ആൽഫ പാർട്ടിക്കിൾ, നമ്പർ ഓഫ് ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ്സ് ത്രൂ, ഡീവിയേറ്റ്സ് ത്രൂ തീറ്റ ആംഗിൾ. മക്കളെ തീറ്റ ആംഗിൾ ഡീവിയേറ്റ് ചെയ്യുന്ന ആൽഫ പാർട്ടിക്കിളുടെ എണ്ണം, തീറ്റ ആംഗിൾ ഡീവിയേറ്റ് ചെയ്യുന്ന ആൽഫ പാർട്ടിക്കിളുടെ എണ്ണം, അതാണ് എൻഡ് ഓഫ് തീറ്റ. അതായത് ഇപ്പോ ഒരു 30 ഡിഗ്രി, 30 ഡിഗ്രിയിൽ എത്ര ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്തു പോകും. നമ്മളൊരു കുറെ ആൽഫ പാർട്ടിക്കിൾ ഇറക്കുന്നുണ്ട് അല്ലെ, നമ്മൾ ഒരു 5-10 എണ്ണത്തിനൊന്നുമല്ല അയക്കുന്നത്, ആണോ? അല്ല, കുറെ ആൽഫ പാർട്ടിക്കിൾ ഇറക്കി വിടുന്നുണ്ട്. അപ്പോ കുറെ ആൽഫ പാർട്ടിക്കിൾ ഇറക്കി വിടുമ്പോ ഈ 30 ഡിഗ്രി, ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത ഒരു ആംഗിൾ 30 ഡിഗ്രി സെലക്ട് ചെയ്തു, 40 ആവാം നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇപ്പൊ സാർ ഒരു എക്സാമ്പിൾ പറയാം, 30 ഡിഗ്രി, ഈ 30 ഡിഗ്രി ഡീവിയേറ്റ് ചെയ്ത, 30 ഡിഗ്രിയിൽ വെച്ച് ഡീവിയേറ്റ് ചെയ്തു പോയ ആൽഫ പാർട്ടിക്കളുടെ എണ്ണം ഈസ് പ്രപ്പോർഷണൽ ടു 1/sin^4θ ബൈ 2. പ്രപ്പോർഷണൽ 1/sin^4, ഇവിടെ ഏത് ആംഗിളാണ് ഡീവിയേറ്റ് ചെയ്ത്, അതിന്റെ പകുതിയുടെ സൈന്റെ 4th പവറിന് പ്രപ്പോർഷണൽ ആണ് കേടാ. പ്രത്യേകിച്ച് എൻട്രൻസിനൊക്കെ പോകുന്ന ആൾക്കാർ മാത്രം ഇത് നോട്ട് ചെയ്യുക, എൻട്രൻസിന് പോകുന്ന ആൾക്കാർ ഇത് നോട്ട് ചെയ്യുക, അല്ലാത്തൊരു നോട്ട് ചെയ്യണ്ട, ചോദിക്കില്ല. എൻട്രൻസിന് പോകുന്ന ആൾക്കാരോട് ഇത് ചോദിച്ചിട്ടുണ്ട്, 30 ഡിഗ്രിയിൽ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന മറ്റേ നമ്പർ ഓഫ് ആൽഫ പാർട്ടിക്കിളിന്റെ എണ്ണം തന്നിട്ട് 60 ഡിഗ്രിയിൽ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന ആൽഫ പാർട്ടിക്കിളിന്റെ എണ്ണം എത്ര എന്ന് ചോദ്യം വരും. അപ്പൊ നമ്മൾ ഈ ഇക്വേഷൻ ചെയ്യുന്നവരും മക്കളെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ തീറ്റ ആംഗിൾ തിരിഞ്ഞു പോകുന്ന ആൽഫ പാർട്ടിക്കിളിന്റെ എണ്ണം എന്തിന്റെ പ്രപ്പോർഷനാണ്, 1/sin^4θ/2 പ്രപ്പോർഷനാണ്, ഓക്കെ. അപ്പോ ഈ ഒരു റിലേഷൻ കൂടി ഓർമ്മിച്ച് വെക്കുക. അപ്പൊ നമ്മളൊരു ബൾക്ക് ആൽഫ പാർട്ടിക്കിളാണ് കടത്തിവിടുന്നത്, ഒരു ബൾക്ക് ആൽഫ പാർട്ടിക്കിൾ കടത്തിവിടുമ്പോ ഇത്ര ഡിഗ്രിയിൽ എത്ര ആൽഫ പാർട്ടിക്കിൾ ഡീവിയേറ്റ് ചെയ്തു, അത് എന്തിന് പ്രപ്പോർഷനാണ്, അതിന്റെ ആ ആംഗിളിന്റെ ബൈ 2 സൈനിന്റെ 4th പവറിന് ഇൻവേഴ്സ്ലി പ്രപ്പോർഷനാണ്. നോട്ട് ചെയ്ത് വെച്ചല്ലേ, നോട്ട് ചെയ്ത് വെച്ചല്ലേ, പഠിക്കണ്ട കേട്ടോ, എൻട്രൻസുകാർ മാത്രം നോക്കിയാൽ മതി, മറ്റൊരു നോക്കണ്ട, ഞാൻ പറഞ്ഞു നോളൂ, ഓക്കെ. യെസ്. ഇനി റൂദർഫോർഡിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ല. ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഞാനിവിടെ പറഞ്ഞുതരണം, റൂദർഫോർഡിന്റെ ഡ്രോബാക്സുകൾ എന്തൊക്കെയാണ്, വാട്ട് ആർ ദ ഡ്രോബാക്സ് ഓഫ് റൂദർഫോർഡ് മോഡൽ ഓഫ് ആറ്റം, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ, റൂദർഫോർഡിന്റെ ഡ്രോബാക്ക് എന്താണെന്ന്. കെമിസ്ട്രി പഠിച്ചവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാം, ഒന്നാമത്തെ കാര്യം എന്താണ് ഡ്രോബാക്ക്, ഞാൻ വെറുതെ പറഞ്ഞു പോവാ, എന്താ ഡ്രോബാക്ക്, ഒന്ന് സ്റ്റെബിലിറ്റിയെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ട ഇല്ല, യെസ് അതന്നെ സ്റ്റെബിലിറ്റി, ഈ ഡസ് നോട്ട് ഗിവ്. അപ്പൊ ഡ്രോബാക്സ് വെറുതെ വെച്ചാല് ഇനിയിപ്പോ ഇനി അതില്ലാതെ പുള്ളി ചാവുന്ന ഡ്രോബാക്സ് ഓഫ് റൂദർഫോർഡ് മോഡൽ ഓഫ് ആറ്റം. റൂദർഫോർഡിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാ, ഒന്ന്
it does not give an idea about stability. സ്റ്റെബിലിറ്റിയെ കുറിച്ച് ഒരു വാക്ക് പോലും ഉണ്ടാൻ പറ്റില്ല. ആറ്റം സ്റ്റേബിളായി നിലനിൽക്കാനുള്ള കാരണം എന്താണ് പറയാൻ പറ്റിയില്ല. കേട്ടോ, അപ്പോ സ്റ്റെബിലിറ്റി കുറിച്ച് പറയണ്ട. രണ്ട് മക്കളെ, എമിഷൻ സ്പെക്ട്രങ്ങളെ കുറിച്ച് പറയാൻ പറ്റിയാണ്. അത്രയൊക്കെ തന്നെയാണല്ലോ, എമിഷൻ സ്പെക്ട്രങ്ങളെ കുറിച്ച് പറയാൻ പറ്റിയാണ്. ലൈമാൻ ബാൻമർ അതേപോലുള്ള എമിഷൻ സ്പെക്ട്രങ്ങളെ കുറിച്ച് പറയാൻ പറ്റിയ ഒരു ആറ്റം കാണിക്കുന്ന എമിഷൻ സ്പെക്ട്രങ്ങളെ കുറിച്ച് പറയാൻ പറ്റിയില്ല. സോ ഇറ്റ് ഡസ് നോട്ട് ഗിവ് എനി ഐഡിയ അബൌട്ട് എമിഷൻ സ്പെക്ട്രം. എമിഷൻ സ്പെക്ട്രത്തിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റിയില്ല. ഇത് ലോക്കലായിട്ട് രണ്ട് കാണുകൾ കിട്ടി. സ്റ്റെബിലിറ്റിയെ കുറിച്ച് പറയാൻ പറ്റിയില്ല. ലൈമാൻ ബാൻമർ പോലുള്ള എമിഷൻസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ല. മൂന്ന്, അറേഞ്ച്മെന്റ് ഓഫ് ഇലക്ട്രോൺ അറൌണ്ട് ന്യൂക്ലിയസ്, അതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ല. അറേഞ്ച്മെന്റ് ഓഫ് ഇലക്ട്രോൺ അറൌണ്ട് ന്യൂക്ലിയസ്, ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നതിനെ കുറിച്ചും ഒന്നും പറയാൻ പറ്റിയില്ല. ഇതൊന്നും പറയാൻ പറ്റാത്തതാ പറഞ്ഞേട്ടാ, ഇതൊന്നും പറയാൻ പറ്റാത്തതാണ്. എമിഷൻ സ്പെക്ട്രം പറഞ്ഞു എന്ന് എഴുതി വെക്കില്ലേട്ടാ, പറയാൻ പറ്റിയിട്ടില്ല. അറേഞ്ച്മെന്റ് ഓഫ് ഇലക്ട്രോണിനെ കുറിച്ച്, ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, തോന്നിയ പോലെയാണോ? അല്ല, ഒരു പെർട്ടിക്കുലർ പാറ്റേൺ ഉണ്ട്, ആ അറേഞ്ച്മെന്റിനെ കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. റദർഫോർഡിന് പറയാൻ പറ്റില്ല. സോ ദീസ് ആർ ദ ഡ്രോബാക്സ് ഓഫ് റദർഫോർഡ് മോഡൽ ഓഫ് ആറ്റം. ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാം റദർഫോർഡിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാണ്. ആകട്ടെ, ഇതൊക്കെ കെമിസ്ട്രിയിൽ പഠിച്ചിട്ടല്ലേ, വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ റദർഫോർഡിന് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞു വന്നപ്പോ നമ്മൾ മറ്റൊരു ആറ്റം മോഡലിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വന്നതാണ് ബോർ മോഡൽ ഓഫ് ആറ്റം. പഠിച്ചെന്തോ ബോർ മോഡൽ ഓഫ് ആറ്റം അറിയില്ലേ? ബോർ മോഡൽ ഓഫ് ആറ്റം, യെസ്. നെക്സ്റ്റ് മോഡൽ ഈസ് ബോർ മോഡൽ ഓഫ് ആറ്റം. എഴുതി, അടുത്ത് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന മോഡലാണ് ബോർ മോഡൽ ഓഫ് ആറ്റം, അല്ലെ? യെസ്. റദർഫോർഡിന്റെ ഡ്രോബാക്സുകൾ മനസ്സിലാക്കി നമ്മൾ അടുത്തുകൊണ്ടാണ് ബോർ മോഡൽ. യെസ്, ബോറിന്റെ പോസ്റ്റുലേറ്റ്സ് ഒന്ന് പറഞ്ഞേ, നിങ്ങളെ കൊണ്ട് പറ്റും. ബോറിന്റെ പോസ്റ്റുലേറ്റ്സ്, കെമിസ്ട്രിട്ടാ, ഇതിലൊന്നും പഠിക്കാല്ലേട്ടാ, ഫിസിക്സിന്റെ വക ഒന്നും പഠിക്കല്ല. ആ എന്തൊക്കെയാണ് ബോറിന്റെ പോസ്റ്റുലേറ്റ്? ഫസ്റ്റ് പോസ്റ്റുലേറ്റ്സ്, ഇലക്ട്രോൺസ് ആർ റിവോൾവിംഗ് അറൌണ്ട് പറ, ഇലക്ട്രോൺസ് ആർ റിവോൾവിംഗ് അറൌണ്ട് ന്യൂക്ലിയസ് ഇൻ എ സ്പെസിഫൈഡ് ഫിക്സ്ഡ് എനർജി ലെവൽസ്. യെസ്, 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 അതന്നെ, ഫിക്സ്ഡ് എനർജി ലെവൽസ് നോൺ ആസ് ഓർബിറ്റ്. യെസ്, അതന്നെ, അതന്നെ സാർ, ഫിക്സ്ഡ് എനർജി ലെവലിൽ കൂടെ ഇലക്ട്രോൺസ് ന്യൂക്ലിയസിന് ചുറ്റും റിവോൾവ് ചെയ്യുന്നു. സോ ഇലക്ട്രോൺസ് ആർ റിവോൾവിംഗ് അറൌണ്ട് ന്യൂക്ലിയസിന്റെ സർക്കുലർ പാത്ത്. സർക്കുലർ പാത്ത് തന്നെയാണത് ഓഫ് ഫിക്സ്ഡ് എനർജി ലെവൽ. സർക്കുലർ പാത്ത് ഓഫ് ഫിക്സ്ഡ് എനർജി ലെവൽ ആയിരിക്കും. സർക്കുലർ പാത്ത് ഓഫ് ഫിക്സ്ഡ് എനർജി ലെവൽ ആണ് സോർബിറ്റ്. ഓക്കെ, അപ്പോ ഇലക്ട്രോൺസ് ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു ഒരു ഫിക്സ്ഡ് ഓർബിറ്റിലൂടെ. ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന പിള്ളേരുണ്ടാവും അവിടെ, എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവും. രണ്ടാമത്തെ എന്താ അയാളുടെ പോസ്റ്റുലേറ്റ്? രണ്ടാമത്തെ പോസ്റ്റുലേറ്റ് ഓർമ്മയുണ്ടാ? രണ്ടാമത്തെ പോസ്റ്റുലേറ്റ് ആണ് വളരെ ഫേമസ് ആയിട്ടൊരു പോസ്റ്റുലേറ്റ്, വളരെ ഫേമസ് ആയിട്ടുള്ള പോസ്റ്റുലേറ്റ്. ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ, ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്പിൾസ് ഓഫ് ഓർമ്മയുണ്ടാ, മൾട്ടിപ്പിൾസ് ഓഫ് h/2π. Angular momentum of electron must be integral multiples of h/2π. ഓർമ്മയുണ്ടാ? ഓർക്കുന്നു അല്ലേ? ആ ഓർമ്മ മതി, ഓർക്കുന്നു. ഇപ്പോഴെങ്കിലും ഓർമ്മ വന്നാ നല്ലത്. കേട്ടോ, ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്പിൾസ് ഓഫ് h/2π. അതെന്താണ് നിങ്ങൾക്ക് ഇത്ര നാളെ ഓർമ്മയില്ലാത്തത്? നിങ്ങൾക്കെന്താ ഓർമ്മ വരാത്തത്? നമ്മള് സ്കൂളിൽ എടുത്തു കഴിഞ്ഞല്ല ഈ അടുത്തല്ല എടുത്തു തരുന്നത്, അപ്പൊ എന്നെ ഓർമ്മിക്കേണ്ട ഗതികേട് വന്നുണ്ടാവല്ലോ. അതോ നീ ചാപ്റ്റർ അസൈൻമെന്റ് പഠിച്ചാ? നീ ചാപ്റ്റർ അസൈൻമെന്റ് പഠിച്ചാ? പറയാൻ പറ്റില്ല, എല്ലാം അസൈൻമെന്റുകളാണ്. അപ്പോ ആറ്റം ഈ അടുത്ത് പഠിപ്പിച്ചല്ലേ, അപ്പൊ ഓർമ്മയുണ്ടാവും. ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്പിൾസ് ഓഫ് h/2π. ഓർമ്മയില്ലേ, ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്പിൾസ് ഓഫ് h/2π. മക്കൾ, എന്താ ആംഗുലർ മൊമെന്റത്തിന്റെ ഇക്വേഷൻ? എം വി ആർ. കേട്ടുണ്ടോ? എം വി ആർ, മാസ് ഇൻടു വെലോസിറ്റി ഇൻടു റേഡിയസ്. എം വി ആർ ആംഗുലർ മൊമെന്റം, ആംഗുലർ മൊമെന്റം ആണ് എം വി ആർ. കേട്ടോ, ശ്രദ്ധിക്കട്ടാ, എം വി ആർ ഈസ് ഈക്വൽ ടു ഇന്റഗ്രൽ മൾട്ടിപ്ലസ് ഓഫ് h/2π, അതായത് n ഇൻടു h/2π.
NH by 2 pi. N integral multiple so I mean N into H by 2 pi, where N is equal to 1, 2, 3, etc. ഇതാണ് സെക്കൻഡ് പോസിറ്റീവ്. സെക്കൻഡ് പോസിറ്റീവ് വളരെ ഗംഭീര പോസിറ്റീവ് ആണ്. ഒരു ഇലക്ട്രോൺ ഒരു ന്യൂക്ലിയസിന്റെ ചുറ്റും ഇങ്ങനെ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആംഗുലാർ മൊമെന്റം എന്ന് പറയുന്നത് എച്ച് ബൈ ടു പൈക്ക് എന്ത് ഇന്റഗ്രൽ മൾട്ടിപ്ലസ് ആണ്. എൻ ഇന്റു എച്ച് ബൈ ടു പൈ എൻ എച്ച് ബൈ ടു പൈ കേട്ടില്ലേ n into h by 2 pi. ഇതാണ് രണ്ടാമത്തെ പോസിറ്റീവ്. അപ്പോൾ ഒന്നാമത്തെ പോസിറ്റീവ് ഇലക്ട്രോൺസ് ആർ റിവോൾവിംഗ് അറൌണ്ട് ദ ന്യൂക്ലിയസ് ഇൻ എ സർക്കുലർ പാത്ത് ഓഫ് ഫിക്സ്ഡ് എനർജി ലെവൽസ്. അതാണ് ഒന്നാമത്തെ പോസിറ്റീവ്. രണ്ടാമത്തെ പോസിറ്റീവ് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആംഗുലർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്ലസ് ഓഫ് h by 2 pi. യെസ്. ദെൻ മൂന്നാമത്തെ പോസിറ്റീവ് When electron jump from higher energy level to lower energy level. It will emit a radiation. Whose energy is equivalent to energy difference between the shell, between the orbit, between the shell, you know? Yes, energy difference between the shell. Idana. മൂന്നാമത്തെ പോസിറ്റീവ് എന്തായാലും അർത്ഥം വെൻ ഇലക്ട്രോൺ ജംപ് ഫ്രം ഹയർ എനർജി ലെവൽ ടു ലോവർ എനർജി ലെവൽ ഹയർ എനർജിയിൽ നിന്ന് ലോവർ എനർജി ലെവലിലേക്ക് ജംപ് ചെയ്യുമ്പോൾ അതായത് ഹയർ എനർജി ലെവൽ ഒരു ഷെല്ലിൽ നിന്ന് ലോ എനർജി ഉള്ള ഒരു ഷെല്ലിലേക്ക് ജംപ് ചെയ്യുമ്പോൾ ഇറ്റ് വിൽ എമിറ്റ് എ റേഡിയേഷൻ ഇലക്ട്രോൺ എനർജി ജംപ് ചെയ്യുമ്പോൾ ചില റേഡിയേഷൻസ് എമിറ്റ് ചെയ്യും ഹൂസ് എനർജി വിച്ച് ഈസ് ഈക്വലന്റ് ടു എനർജി ഡിഫറൻസ് ബിറ്റ്വീൻ ദ ഷെൽ രണ്ട് ഷെല്ലുകൾ തമ്മിലുള്ള എനർജി ഡിഫറൻസിന് ഈക്വലന്റ് ആയിട്ടുള്ള ഒരു റേഡിയേഷൻ എനർജി ഉള്ള റേഡിയേഷൻസിനെ കിട്ടി. കേട്ടോ, എവിടുന്ന് ചാടുമ്പോ ഹയർ എനർജി ലെവലിൽ നിന്ന് ലോവർ എനർജി ലെവലിലേക്ക് ചാടുമ്പോ സ്റ്റേറ്റ്മെന്റ് അതാണ്. അപ്പൊ ഇലക്ട്രോൺ വളരെ വലിയ എനർജി ഉള്ള ഒരു ഷെല്ലിൽ നിന്ന് ചെറിയ എനർജി ഉള്ള ഒരു ഷെല്ലിലേക്ക് ചാടുമ്പോ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, ആ എനർജി ഷെല്ലുകൾ തമ്മിലുള്ള ഡിഫറൻസ്, ആ ഡിഫറൻസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി ഉള്ള റേഡിയേഷൻസിനെ പുറത്തു വിടണം. പറഞ്ഞതിന്റെ അർത്ഥം ചിലപ്പോ മനസ്സിലാവുന്നില്ല. ഇപ്പൊ സാർ കാണിച്ചാൽ നോക്കൂ, ഇത് ന്യൂക്ലിയസ്, ഇതൊരു ഷെല്ല്, സാർ എക്സാമ്പിൾ ആണ്. ആസ്വദിക്കും ഈ ഷെല്ലിന്റെ എനർജി 100 വിചാരിക്കാം. 100 എനർജി ഉള്ള ഷെല്ലൊന്നും ഇല്ലാട്ടേ, ഇത് എക്സാമ്പിൾ ആ. ഈ ഷെല്ലിന്റെ എനർജി 100 എടാ, 100 ഓക്കെ, ഇത് 50. അപ്പൊ ഈ ഷെല്ലിന്റെ എനർജി 100 ഈ ഷെല്ലിന്റെ എനർജി എത്രയാണ് മക്കളെ? 50 ആണ്. തലയ്ക്ക് ബോധമുള്ളവർക്ക് മനസ്സിലായില്ലേ, 50 100 ആണ്. എനർജി എവിടുന്ന് എവിടേക്ക് ജംപ് ചെയ്യണം? ഏതാ ഈ ഷെല്ലിൽ നിന്ന് ഈ ഷെല്ലിലേക്ക് ജംപ് ചെയ്യുന്നു. അപ്പൊ ഈ എനർജി ഉള്ള ഇലക്ട്രോൺ, യെസ്, അപ്പൊ ഇലക്ട്രോൺ എവിടുന്ന് എവിടേക്ക് ജംപ് ചെയ്യുന്നു? ഇവിടെ നിന്ന് ഇവിടേക്ക് ജംപ് ചെയ്യണം ഇലക്ട്രോൺ. അപ്പൊ ഇലക്ട്രോൺ തുടക്കത്തിൽ ഏത് ഷെല്ലിലായിരുന്നു? മക്കളെ 100 ഷെല്ലിലായിരുന്നു. അത് എവിടേക്കാണ് ജംപ് ചെയ്യണത്? അത് 50 ജംപ് ചെയ്യണത്. അപ്പോ ഈ 50 എന്ന് പറഞ്ഞ ഷെല്ലിലേക്ക് കയറുമ്പോ എത്ര എനർജി മതി? 50 എന്ന് പറഞ്ഞ ഷെല്ലിലേക്ക് കയറുന്ന 50 എനർജി മതി. അപ്പൊ ഈ ഷെല്ലിന്റെ പ്രത്യേകത, ഇതിന്റെ എനർജി 50 ആണെങ്കിൽ ഇതിലേക്ക് എത്തുന്ന ഇലക്ട്രോൺ എത്ര എനർജിയാ പാടുള്ളൂ? അതിലെത്തുന്ന ഇലക്ട്രോൺ എത്ര എനർജിയാ പാടുള്ളൂ? 50 എനർജിയാ പാടുള്ളൂ. പക്ഷേ ഇവരെ എവിടുന്നാ ജംപ് ചെയ്യണേ? 100 നിന്നാണ് ജംപ് ചെയ്യണേ. അപ്പൊ 100 എനർജി കൊണ്ട് ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ? ആലോചിച്ചു, 100 എനർജി കൊണ്ട് ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ? പറ്റില്ല, വാതിലടച്ചിടും. ഇതിനുള്ളിൽ കയറണമെങ്കിൽ എത്ര എനർജി മതി? 50 മതി. പക്ഷെ ഇവരുടെ കയ്യിൽ ഇപ്പൊ ഓൾറെഡി എത്രയുണ്ട്? 100 ഉണ്ട്. അപ്പൊ ഒരു 50 കളയേണ്ടി വരില്ലേ? കണ്ടില്ലേ, സ്വാഭാവികമായിട്ട് ഒരു 50 കളയേണ്ടി വരും. ഇതൊക്കെ 5th ക്ലാസ് ബുദ്ധിയാണ്. അപ്പൊ 50 കളയേണ്ടി വരും. അപ്പൊ ഇവിടുന്ന് കുറച്ച് റേഡിയേഷൻസ് കിട്ടി. റേഡിയേഷൻ, ആ റേഡിയേഷന്റെ എനർജി എത്രയായിരിക്കും മക്കളെ? 50 ആയിരിക്കും. ആ റേഡിയേഷന്റെ എനർജി 50 ആയിരിക്കും. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ജംപ് ചെയ്യുമ്പോ ഇവര് തമ്മിൽ ഡിഫറൻസ് ആണ് പുറത്തേക്ക് കളയുക. അപ്പൊ ഇവിടെ 100 ആണ്, ഇവിടെ 50 ആണ്. വടിച്ച ഡിഫറൻസ് 50 എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് കളയും. അപ്പൊ ഒരു ഹയർ എനർജി ലെവലിൽ നിന്ന് ഒരു ലോവർ എനർജി ലെവലിലേക്ക് എന്ത് ചെയ്യുമ്പോൾ ഇലക്ട്രോൺ ജംപ് ചെയ്യുമ്പോൾ ദ ഡിഫറൻസ് ഇൻ എനർജി ലിബറേറ്റ് ചെയ്തു.
ഡിഫറൻസ് ഇൻ എനർജി ലിബറേറ്റ് ചെയ്തു എന്തായിട്ട് റേഡിയേഷൻ ആയിട്ട്. അപ്പൊ അവിടുന്ന് പുറത്തു പോകുന്ന എനർജിയുടെ റേഡിയേഷൻ എനർജി എത്രയാ? ആ രണ്ട് ഷെല്ലുകൾ തമ്മിലുള്ള എനർജിയുടെ വ്യത്യാസം, ആ രണ്ട് ഷെല്ലുകൾ തമ്മിലുള്ള എനർജിയുടെ വ്യത്യാസമാണ് പുറത്തേക്ക് പോകാം. ബുദ്ധിമുട്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഓക്കെ, അതാണ് ബോറിന്റെ മൂന്ന് പോസ്റ്റിലേക്ക്. അപ്പൊ ഫസ്റ്റ് പോസ്റ്റിലേക്ക് എന്താ? ഇലക്ട്രോൺ റിവോൾവിംഗ് അറൗണ്ട്, ഇലക്ട്രോൺ റിവോൾവിംഗ് അറൗണ്ട് സർക്കുലർ പാത്ത് ഓഫ് ഫിക്സ്ഡ് എനർജി അറൗണ്ട് ന്യൂക്ലിയസ്. രണ്ടാമത്തെ എന്താ? ആംഗുലാർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ MPR മസ്റ്റ് ബി ഇന്റഗ്രൽ മൾട്ടിപ്ലസ് ഓഫ് h/2π. മൂന്നാമത്തെ എന്താ? ഹയർ എനർജിയിൽ നിന്ന് ലോവർ എനർജിയിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ ഇറ്റ് വിൽ എമിറ്റ് എ റേഡിയേഷൻസ് ഓഫ് എനർജി വിച്ച് ഈസ് ഈക്വൽ ടു ദ ഡിഫറൻസ് ഇൻ എനർജി ലെവൽ. കിട്ടില്ലേ? അതാണ് മൂന്ന് എന്ത് പോസ്റ്റിലേക്ക്. യെസ്, അടുത്തത് റേഡിയസ് ഓഫ് ഓർബിറ്റ്. റേഡിയസ് ഓഫ് ഓർബിറ്റ് ഇവിടെ തൊട്ട് ഇക്വേഷനുകളുടെ ഒരു മാലപ്പടക്കം പൊട്ടാൻ പോകാനാണ്. അതിൽ എല്ലാ ഇക്വേഷൻസും പഠിക്കാൻ ഞാൻ പറയില്ല, നമ്മൾ പറയുന്ന ഇക്വേഷൻസ് പഠിച്ചിരിക്കണം. കണ്ടമാനം ഇക്വേഷൻസ് വരും കേട്ടോ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. സോ ഫസ്റ്റ് വൺ റേഡിയസ് ഓഫ് ഓർബിറ്റ് ആണ് പറയാൻ പോകുന്നത്. ഓക്കെ, പറയട്ടെ റേഡിയസ് ഓഫ് ഓർബിറ്റ് ഹെഡിങ് ആയില്ലേ. യെസ്, ഇതെന്താ? ഇത് ന്യൂക്ലിയസ്, അത് ന്യൂക്ലിയസ്. ഓക്കെ, ഇതാണ് ഒരു ഷെല്ല്. ഈ ഷെല്ലിനുള്ളിൽ എന്ത് കിടക്കുന്നുണ്ട്? ഇലക്ട്രോൺ കിടക്കുന്നുണ്ട് മക്കളെ, ഇലക്ട്രോൺ കിടക്കുന്നു. E-. ഇലക്ട്രോൺ ഈ ഷെല്ലിനുള്ളിൽ കിടന്നിട്ട് റിവോൾവ് ചെയ്യുന്നു. യെസ്, ന്യൂക്ലിയസിന്റെ ചാർജ് എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂക്ലിയസിന്റെ ചാർജ് എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂക്ലിയസിന്റെ ചാർജ് പറയുമ്പോൾ ZE+ ആയിരുന്നു അല്ലെ. ഓർമ്മയുണ്ടാ? ന്യൂക്ലിയസിന്റെ ചാർജ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ZE+ ആയിരുന്നു. ഓർമ്മയില്ലേ? ന്യൂക്ലിയസിന്റെ ഉള്ളില് ന്യൂട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്. പക്ഷെ ന്യൂട്രോൺ എന്തില്ല, ചാർജ് ഇല്ല, പ്രോട്ടോണിന് മാത്രമേ ചാർജ് ഉള്ളൂ. പ്രോട്ടോണിന്റെ എണ്ണം Z, ഒരു പ്രോട്ടോണിന് E+ ആണെങ്കിൽ എത്ര ചാർജ് ഉണ്ട്? ZE+ ചാർജ് ഉണ്ട്. ക്ലിയർ ആണോടാ? ആണ്. ഈ ഇലക്ട്രോൺ ഇതിന്റെ ഉള്ളിൽ കടന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളെ റിവോൾവ് ചെയ്യണം അല്ലെ. ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ റിവോൾവ് ചെയ്യണം. ഓക്കെ, അപ്പൊ ന്യൂക്ലിയസിന്റെ ചാർജ് +ഉം ഇലക്ട്രോണിന്റെ ചാർജ് -ഉം. യെസ്, ആലോചിച്ച് നോക്കിയേ, നല്ല സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ ഇലക്ട്രോൺ ഇങ്ങനെ വട്ടം ചുറ്റണമെങ്കിൽ, ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ റിവോൾവ് ചെയ്യണമെങ്കിൽ ഏത് ഫോഴ്സ് വേണം? ഒരു ബോഡി ഇങ്ങനെ സർക്കുലർ ട്രാക്കിൽ മൂവ് ചെയ്യണമെങ്കിൽ ഏത് ഫോഴ്സ് വേണം? സെൻട്രിപെറ്റൽ ഫോഴ്സ് വേണം. അറിയാത്ത പിള്ളേർന്നില്ലല്ലോ. ഇല്ല സാർ, അവിടെ നിന്നാണ് പഠിക്കുക കേട്ടോ. സെൻട്രിപെറ്റൽ ഫോഴ്സ് ആണ്. അപ്പൊ ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂക്ലിയസിന് ചുറ്റും റിവോൾവ് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് ഫോഴ്സ് വേണം? സെൻട്രിപെറ്റൽ ഫോഴ്സ് വേണം. സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യേണ്ട ജോലി ആർക്ക്? സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ജോലി. മക്കളെ ശ്രദ്ധിക്കടാ, ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ട്, ഇവിടെ നെഗറ്റീവ് ചാർജ് ഉണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് തമ്മിൽ എന്തുണ്ടെന്നാണ് നമ്മൾ പഠിപ്പിച്ചേ? അയ്യോ, അതറിയാത്തണ്ടാ. പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും തമ്മിൽ എന്തുണ്ടാവും? ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ടാവും അല്ലെ. യെസ്, അതെ, ഈ പോസിറ്റീവ് ചാർജ് ഈ നെഗറ്റീവിനെ അട്രാക്ട് ചെയ്യുന്നുണ്ടാവും അല്ലെ. ഈ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ് എന്ത് അട്രാക്ട് ചെയ്യാം? സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യാം. അപ്പൊ സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യേണ്ട ഫോഴ്സ് ആരാ? ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ. സോ സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ജോലി ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്. അപ്പൊ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യും. ക്ലിയർ ആണോ? ഈ സെന്റൻസ് അറിയാത്ത പിള്ളേരുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെ സിമ്പിളാണ്. ഇലക്ട്രോൺ ആർക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്? ആലോചിച്ച് പറ ഇലക്ട്രോൺ ന്യൂക്ലിയസ് ചുറ്റും കറങ്ങുന്നുണ്ട്. അങ്ങനെ കറങ്ങണമെങ്കിൽ ഏത് ഫോഴ്സ് വേണം? ആദ്യം തന്നെ ഇത് കറങ്ങണമെങ്കിൽ സെൻട്രിപെറ്റൽ ഫോഴ്സ് വേണം. മസ്റ്റ്, അതൊന്ന് സെൻട്രിപെറ്റൽ ഫോഴ്സ്. ഇനി ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യേണ്ടതാ, അതാണ് ഇനി നമ്മൾ അടുത്ത് നോക്കണേ. മക്കൾ, ഇവിടെ വേറെ വല്ല ഫോഴ്സിനുള്ള സ്കോപ്പ് ഉണ്ടടാ. എന്തോ നിങ്ങൾ ആലോചിക്കും, ഇവന്നൊരു പോസിറ്റീവ് ചാർജ്, ഇവിടെ നെഗറ്റീവ് ചാർജ് വരുമ്പോ, ഈ പോസിറ്റീവ് നെഗറ്റീവ് ചാർജ് വരുമ്പോ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് അല്ല ആദ്യം വരിക. അപ്പൊ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് അല്ലാണ്ട് മറ്റു വല്ല ഫോഴ്സിന് ഇവിടെ സ്കോപ്പ് ഉണ്ടാ? ഇല്ല.
അപ്പൊ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ആണ് എന്ത് അറ്റാക്ക് ചെയ്യുക, സെന്റിപെഡൽ ഫോഴ്സ് അറ്റാക്ക് ചെയ്യുക. സംശയമുള്ളവരുണ്ടാവും. സോ സെന്റിപെഡൽ ഫോഴ്സ് വിൽ ആക്ട് ആസ് എ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്. യെസ്, ഇനി സെന്റിപെഡൽ ഫോഴ്സിന്റെ ഇക്വേഷൻ പറ എം വി സ്ക്വയർ ബൈ ആർ. സെന്റിപെഡൽ ഫോഴ്സിന്റെ ഇക്വേഷൻ പറ എം വി സ്ക്വയർ ബൈ ആർ. മക്കളെ ആർ എന്ന് പറയുമ്പോൾ റേഡിയസ് ഉണ്ടാ ഈ ദൂരം. എം വി സ്ക്വയർ ബൈ ആർ, എം വി സ്ക്വയർ ബൈ ആർ. അപ്പൊ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് എം വി സ്ക്വയർ ബൈ ആർ ആണ്. കണ്ട, ആർ ഇസ് റേഡിയസ് ഓഫ് ദ ഓർബിറ്റ്. യെസ്, ഈക്വൽ ടു ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സിന്റെ ഇക്വേഷൻ എന്താ, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ. നോക്കൂ, ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സിന്റെ ഇക്വേഷൻ നമ്മൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ. ക്യു വൺ ക്യു ടു, ക്യു വൺ ക്യു ടു, ക്യു വൺ ക്യു ടു എന്താ, സെഡ് ഇൻടു ഇ, സെഡ് ഇൻടു ഇ ബൈ ഡിസ്റ്റൻസ് സ്ക്വയർ. ഡിസ്റ്റൻസ് എത്രയാ, റേഡിയസ്, റേഡിയസിന്റെ സ്ക്വയർ. ബുദ്ധിമുട്ടുണ്ടോ മക്കളെ? എം ബി സ്ക്വയർ ബൈ ആർ സെന്റിപെഡൽ ഫോഴ്സ് ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു വൺ ക്യു ടു സെഡ് ഇൻടു ഇ ബൈ ആർ സ്ക്വയർ. ഒരാറും ഇവിടുത്തെ ഒരാറും വെട്ടിപ്പോലെ ഉറപ്പല്ലേ? ഒരാറും ഇവിടുത്തെ ഒരാറും വെട്ടിപ്പോ, വെട്ടിപ്പോല്ല, വെട്ടിപ്പോ. ഈ ആറിനെ ഇവിടെ എടുക്കുക, എം ബി സ്ക്വയർ ആണ് എടുക്കുക. സോ റേഡിയസ് ഈക്വൽ ടു, മക്കളെ ആർ എന്ന് പറയുമ്പോൾ റേഡിയസ് ആ, റേഡിയസ് മുമ്പിലേക്ക് പോയി, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ സെഡ് ഇ സ്ക്വയർ, സെഡ് ഇൻടു ഇ, മക്കളെ ഇൻടു ഇ, ഇൻടു ഇ, ഇൻടു ഇ സ്ക്വയർ ബൈ എം ബി സ്ക്വയർ. ബുദ്ധിമുട്ടുണ്ടോ? ആർ ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ സെഡ് ഇ സ്ക്വയർ ബൈ എം ബി സ്ക്വയർ. ക്ലിയർ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, നിർത്തിയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കുറച്ച് നിർത്തിയിട്ടില്ല. യെസ്, അപ്പൊ റേഡിയസ് ഇങ്ങനെ ഇക്വേഷൻ ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ. ഇനി സെക്കൻഡ് പോസ്റ്റുലേറ്റ്, മക്കളെ സെക്കൻഡ് പോസ്റ്റുലേറ്റ് പ്രകാരം എം വി ആർ ഈക്വൽ ടു എൻ എച്ച് ബൈ ടു പൈ. ബോർ മോഡലിന്റെ സെക്കൻഡ് പോസ്റ്റുലേറ്റ് ഓർമ്മയുണ്ട, എം വി ആർ ആംഗുലാർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ ഈസ് ഈക്വൽ ടു എൻ എച്ച് ബൈ ടു പൈ. അല്ലടാ, ആംഗുലാർ മൊമെന്റം ഓഫ് ഇലക്ട്രോൺ ഈസ് ഈക്വൽ ടു എൻ എച്ച് ബൈ ടു പൈ. ഈ ആറിനെയും എമ്മിനെയും എടുക്കുക, ആറിനെയും എമ്മിനെയും എടുത്തു കഴിഞ്ഞാൽ വെലോസിറ്റി വി ഈക്വൽ ടു, നോക്കൂ, വെലോസിറ്റി വി ഈക്വൽ ടു എൻ എച്ച് ഡിവൈഡഡ് ബൈ ടു പൈ എം ആർ. വെലോസിറ്റി വി ഈക്വൽ ടു എൻ എച്ച് ഡിവൈഡഡ് ബൈ ടു പൈ എം ആർ കിട്ടിയ, വെലോസിറ്റി വി ഈക്വൽ ടു എൻ എച്ച് ബൈ ടു പൈ എം ആർ കിട്ടിയടാ. ആ വെലോസിറ്റി ഇതാ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഈ വെലോസിറ്റി ഇക്വേഷൻ എൻ എച്ച് ബൈ ടു പൈ എം ആർ എന്നുള്ള ഇക്വേഷൻ തന്നെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, നല്ല കുട്ടികളായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? അപ്പൊ നമുക്ക് വേറെ ഇക്വേഷൻ കിട്ടും. സബ്സ്റ്റിറ്റ്യൂഷൻ ഞാൻ ചെയ്യാൻ സാറ് ശ്രദ്ധിക്കും. ആർ ഈക്വൽ ടു, നോക്കൂടാ, ആർ ഈക്വൽ ടു എന്താണ്, ആർ ഈക്വൽ ടു, ആർ ഈക്വൽ ടു ഒന്ന് പറഞ്ഞേ, ആർ ഈക്വൽ ടു എന്താണ്, ആർ ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ഓക്കെ, സെഡ് ഇ സ്ക്വയർ ഓക്കെ ബൈ ബൈ വി സ്ക്വയർ. കണ്ടാ, കണ്ടാ, വി സ്ക്വയർ ആണ്, വി എത്രയാണ്, എൻ എച്ച് ബൈ ടു പൈ എം ആർ, വി എൻ എച്ച് ബൈ ടു പൈ എം ആർ. അപ്പൊ വി സ്ക്വയർ എന്ത് വരും, വി സ്ക്വയർ എന്ത് വരും, മക്കൾ ഇതിന്റെ സ്ക്വയർ, ഇതിന്റെ സ്ക്വയർ എന്ത് വരും, എൻ സ്ക്വയർ എച്ച് സ്ക്വയർ. അല്ലേ, നോക്കൂ, എൻ സ്ക്വയർ എച്ച് സ്ക്വയർ, വി സ്ക്വയർ ആണ്, ഇവിടെ വി ആണ് എൻ എച്ച്, എൻ സ്ക്വയർ എക്സ് സ്ക്വയർ ബൈ. മക്കളെ ഇവിടെ ബൈ എന്ന് പറയുന്ന മുകളിലേക്ക് കൂടാ, ഇനി ഒരു ബൈ എന്ന് പറയുന്ന മുകളിലേക്ക് കൂടെ പറ്റോ, ഇവിടെ വീണ്ടും ഒരു ബൈക്ക് വരെ മുകളിലേക്ക് കൂടെ എഴുതാ, ഇൻ ടു മുകളിൽ എഴുതുന്ന സാറ് ടുവിന്റെ സ്ക്വയർ ഫോർ ആണ്, പൈയുടെ സ്ക്വയർ പൈ സ്ക്വയർ ആണ്, എമ്മിന്റെ സ്ക്വയർ എം സ്ക്വയർ ആണ്, ആറിന്റെ സ്ക്വയർ ആർ സ്ക്വയർ ആണ്. കണ്ടാ, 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 റേഡിയസ് ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ സെഡ് ഇ സ്ക്വയർ. എഴുതി എം ഇല്ല, ആ എം ഉണ്ട് കേട്ടോ, മക്കളെ ഇവിടെ എം ഉണ്ട്, അത് വിട്ടുപോയി, എം അവിടെ ഉണ്ട്, യെസ് എം ഉണ്ട്, എം ഉണ്ട്. യെസ് വി സ്ക്വയറിന് പകരം, വി സ്ക്വയറിന് പകരം എൻ സ്ക്വയർ എച്ച് സ്ക്വയർ, എൻ സ്ക്വയർ എക്സ് സ്ക്വയർ ബൈ. മക്കളെ ബൈ എന്ന് പറയുമ്പോൾ വീണ്ടും മോളിൽ പോകും, ഫോർ പൈ സ്ക്വയർ എം സ്ക്വയർ ആർ സ്ക്വയർ. ക്ലിയർ അല്ലേ? ബുദ്ധിമുട്ടുണ്ടോ? ആ ഇനി വെട്ടി കളയാം, വെട്ടി കളയാം. എന്താ, ഒരാളും ഇവിടുത്തെ ഒരാളും വെട്ടികളാണ്, ഇവിടുത്തെ ഒരാളും ഇവിടുത്തെ ഒരാളും വെട്ടികളാണ്, ഒരെമ്മും ഇവിടുത്തെ ഒരെമ്മും വെട്ടികളാണ്, ഒരെമ്മും ഒരെമ്മും വെട്ടികളാണ്, ഒരു പയ്യും ഇവിടുത്തെ ഒരു പയ്യും വെട്ടികളാണ്, ഒരു പയ്യും അവിടുത്തെ പയ്യും വെട്ടികളാണ്, ഫോറും ഇവിടുത്തെ ഫോറും വെട്ടികളാണ്. എന്തൊക്കെ വെട്ടിക്കൊണ്ട് നോക്കട്ടാ, ആറും ഇവിടുത്തെ ഒരാളും വെട്ടിക്കളഞ്ഞ്, എമ്മും എമ്മും വെട്ടികളഞ്ഞ്, പയ്യും പയ്യും വെട്ടികളഞ്ഞ്, ഫോറും ഫോറും വെട്ടികളഞ്ഞു. ബാക്കി അടിയിൽ ആരൊക്കെ നിൽക്കണം മക്കളെ, അടിയിൽ എപ്സിലോൺ സീറോ നിൽക്കുന്നുണ്ട്, എൻ സ്ക്വയർ നിൽക്കുന്നുണ്ട്, എക്സ് സ്ക്വയർ നിൽക്കുന്നുണ്ട്. സോ എപ്സിലോൺ സീറോ എൻ സ്ക്വയർ എച്ച് സ്ക്വയർ അടിയിൽ നിൽക്കുന്നുണ്ട്, അവരൊക്കെ ഇങ്ങനെ എടുത്തു മോളിലേക്ക് എത്തി. ബൈ സെഡിന് എപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ മക്കളെ അടിയിൽ സെഡ് വരും, ഇ സ്ക്വയർ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോ അടിയിൽ ഇ സ്ക്വയർ വരും, ഫോർ ഇല്ല, പൈ ഒന്നുണ്ട് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ പൈ അടിയിൽ വരും, എം ഒന്നുണ്ട് അതിനെ കൊണ്ടുവരുമ്പോ എം വരും, ആർ ഒന്നെ അവിടെ നിർത്തും. അപ്പൊ ഈ ആറിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട്, ആറിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് ബാക്കി എല്ലാത്തിനും കൊണ്ടുപോകും.
അപ്പോ എപ്സിലോൺ സീറോ എക്സ് സ്ക്വയർ എക്സ് സ്ക്വയർ മുകളിലെ പോവും, അതുള്ള മുകളിൽ എഴുതി വെച്ചു. സെഡ് ഇ സ്ക്വയർ പൈയും എമ്മും താഴേക്ക് വരും, അത് താഴേക്ക് എഴുതി വെച്ചു. ക്ലിയർ ആണോ? ദിസ് ഈസ് റേഡിയസ്. ഇതാണ് റേഡിയസിന്റെ ഇക്വേഷൻ, ഇതാണ് റേഡിയസിന്റെ ഇക്വേഷൻ. എപ്സിലോൺ സീറോ എൻ സ്ക്വയർ എക്സ് സ്ക്വയർ ബൈ സെഡ് ഇ സ്ക്വയർ പൈഎം, സെഡ് ഇ സ്ക്വയർ പൈഎം, ദിസ് ഈസ് ദ ഇക്വേഷൻ ഓഫ് റേഡിയസ്. കിട്ടിയ അതാണ് റേഡിയസിന്റെ ഇക്വേഷൻ. ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അല്ലെ, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അഞ്ചാം ക്ലാസ് പുസ്തി പിള്ളേര് ചെയ്തു പോകുന്നത്. യെസ്, സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ടിന്റെ ജോലി ആർക്കാം? സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ജോലി ആർക്കാന്ന് മാത്രം ഉള്ളതില്, സെൻട്രിപെറ്റൽ ഫോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ജോലി ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് റിപ്പൽ അട്രാക്ഷൻ ആണ്. എൻ ഇ സ്ക്വയർ ബൈ ആർ ഇക്വൽ വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ സെഡ് ഇ ടു ഇ ബൈ ആർ സ്ക്വയർ, ഇവിടുന്നാണ് ഉണ്ടാക്കുന്നത്. യെസ്, അപ്പൊ റേഡിയസ് കിട്ടി. ഇനി നോക്കൂ റേഡിയസ് ഈക്വൽ, ശ്രദ്ധിക്കും, എപ്സിലോൺ സീറോ കോൺസ്റ്റന്റ്, എച്ച് കോൺസ്റ്റന്റ്, സെഡ് മാറ്റിവെക്കും, ഇ സ്ക്വയർ കോൺസ്റ്റന്റ്, സെഡിനെ മാറ്റി വെക്കുന്നുണ്ട്, സെഡ് മാറ്റി വെക്കേണ്ട, ഇ സ്ക്വയർ കോൺസ്റ്റന്റ്, പൈ കോൺസ്റ്റന്റ്, മാസ് ഓഫ് ഇലക്ട്രോൺ കോൺസ്റ്റന്റ്, ഈ വട്ടത്തിലിട്ട് നോക്കുക കോൺസ്റ്റന്റ്, എപ്സിലോൺ സീറോ കോൺസ്റ്റന്റ്, എച്ച് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്, ചാർജ് ഓഫ് ഇലക്ട്രോൺ കോൺസ്റ്റന്റ്, പൈ കോൺസ്റ്റന്റ്, എം കോൺസ്റ്റന്റ്, ഇതൊക്കെ നമ്മളൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ് ഫൈവ് ടു നയൻ, ശ്രദ്ധിക്കട്ടാ, പോയിന്റ് ഫൈവ് ടു നയൻ എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം എന്ന് കിട്ടും. പോയിന്റ് ഫൈവ് ടു നയൻ എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. ഫോക്കസ് ഓൺ ദിസ് ഇക്വേഷൻ, ഈ ഇക്വേഷൻ പഠിക്കുക. ഇതൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് പഠിക്കണം. പോയിന്റ് ഫൈവ് ടു നയൻ എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. വേണമെങ്കിൽ കുറച്ച് സിംപ്ലിഫൈ ചെയ്ത പോയിന്റ് ഫൈവ് ത്രീ, ഫൈവ് ടു നയൻ വരെ ഫൈവ് ത്രീ എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. ദിസ് ഈസ് ദ ഇക്വേഷൻ, ദിസ് ഈസ് ദ ഇക്വേഷൻ ഓഫ് റേഡിയസ് ഓഫ് എ ഷെൽ, പോയിന്റ് ഫൈവ് ത്രീ എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം, എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. ഓക്കെ, ഇതാണ് റേഡിയസ് ഇക്വേഷൻ. 0.53 n square by z angstrom. For hydrogen, മക്കളെ, for hydrogen നമുക്കറിയാം ഹൈഡ്രജന്റെ സെഡ് എന്താണ്, ഹൈഡ്രജന്റെ സെഡ് എന്താ, സെഡ് വണ്ണ അല്ലെ, അറ്റോം നമ്പർ വണ്ണ. അപ്പൊ റേഡിയസ് ഈക്വൽ ടു 0.53 n square angstrom. മക്കളെ സെഡ് വണ്ണ ആയിപ്പോയി, അപ്പൊ റേഡിയസ് ഈക്വൽ ടു 0.53 n square angstrom. ഇത് നിങ്ങൾ കേട്ട് വെച്ചിട്ടുണ്ടാവും അല്ലെ, 0.53 n square angstrom കേട്ട് വെച്ചിട്ടുണ്ട്, 0.53 n square angstrom. ഇതോ ഇതോ 0.53 n സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം, അതും കേട്ട് വരിച്ചോ. യെസ്, ഇത് പഠിക്കാനാണ് സാറ് പറയാ കേട്ടോ, ഇത് പഠിക്കരുത്, ഇത് പഠിക്കരുത്, ഇത് പഠിക്കണം എന്ന് ഞാൻ പറയില്ല. ഇത് ഹൈഡ്രജൻ ആണ്, ഇതാണ് ജനറൽ ആയിട്ട് നമുക്ക് ഏതൊരു സംഭവം വന്നാലും യൂസ് ചെയ്യാൻ പറ്റും സെഡ്. അപ്പൊ സെഡിലെ ഇക്വേഷൻ പഠിക്കുക, ഞാൻ നിങ്ങളോട് പറയണതാ, സെഡിലെ ഇക്വേഷൻ പഠിക്കുക, 0.53 n സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. അതെന്തുകൊണ്ടാണ് സെഡിലെ ഇക്വേഷൻ പഠിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. മക്കളെ, ബോർ മോഡലിൽ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസിന് അപ്ലിക്കബിൾ ആണ്. ബോർ മോഡൽ ഓഫ് ആറ്റോം ഈ ഇക്വേഷനിലൊക്കെ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ്, കേട്ടാ, ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക, ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസിന് അപ്ലിക്കബിൾ ആണ്. കേട്ടാ, ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ്. മക്കളെ, എന്താ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ്? എച്ച് ഇ പ്ലസ് ഒരു ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ് ആണ്. എച്ച് ഇ പ്ലസ് അല്ല, ഒരു ഇലക്ട്രോൺ ഉണ്ടാവാം, അതാണ് ഈ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ് എന്ന് പറയുമ്പോൾ. ഹൈഡ്രജൻ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഹൈഡ്രജൻ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഒരെണ്ണുണ്ട്. അപ്പൊ ഈ ഒരു ഇലക്ട്രോൺ ഉള്ളവരൊക്കെ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസുകളാണ്. ശരിക്കും ഹീലിയത്തിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട് മക്കളെ, ഒന്ന് കഥ കേൾക്ക്. ഹീലിയത്തിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? രണ്ടെണ്ണുണ്ട്. എച്ച് ഇ ഹൈഡ്രജൻ ഹീലിയം രണ്ടാമത്തെയാണ്. ഹീലിയത്തിൽ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ട്. ഒരു ഇലക്ട്രോൺ പുറത്താക്കി കഴിഞ്ഞാൽ ബാക്കി എത്ര ഇലക്ട്രോൺ ഉണ്ടാവും? ഒരു ഇലക്ട്രോൺ പുറത്താക്കി കഴിഞ്ഞാൽ ബാക്കി എത്ര ഇലക്ട്രോൺ ഉണ്ടാവും? ഒരു ഇലക്ട്രോൺ ഉണ്ടാവും. ഈ ഒരു ഇലക്ട്രോണൊക്കെ ഹൈഡ്രജൻ ലൈക്കാണ്, ഈ ഒരു ഇലക്ട്രോണൊക്കെ ഹൈഡ്രജൻ ലൈക്കാണ്. അപ്പൊ എച്ച് ഇയിൽ നിന്ന് ഒരു ഇലക്ട്രോൺ പുറത്താക്കി കഴിഞ്ഞാൽ എച്ച് ഇ പ്ലസ് ആണ്, എച്ച് ഇ പ്ലസ് വൺ. ഇതെന്താ ഹൈഡ്രജൻ ലൈക്ക് സ്പീഷീസ് ആണ് മക്കളെ, ഹൈഡ്രജൻ ലൈക്കാ മക്കളെ, ശ്രദ്ധിക്കട്ടോ, ഹൈഡ്രജനെ പോലെ. ലിഥിയത്തിന്റെ ഉള്ളിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് കേൾക്ക്, ശ്രദ്ധിക്കുക, ലിഥിയത്തിന്റെ ഉള്ളിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? ലിഥിയത്തിന്റെ ഉള്ളിൽ മൂന്നെണ്ണുണ്ട്. രണ്ടെണ്ണത്തിന് പുറത്താക്കി ബാക്കി എത്ര ഉണ്ടാവും? രണ്ടെണ്ണത്തിന് പുറത്താക്കി ബാക്കി എത്ര ഉണ്ടാവും? ഒരെണ്ണം ഉണ്ടാവും. ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ ഹൈഡ്രജൻ ലൈക്കാ, ഹൈഡ്രജൻ ഒരെണ്ണമുള്ളൂ. അപ്പൊ ഹൈഡ്രജനെ പോലെ ആക്കണമെങ്കിൽ ലിഥിയത്തിൽ നിന്ന് രണ്ട് ഇലക്ട്രോൺ പുറത്തിടണം. അപ്പൊ എല്ലാ ഈ ടു പ്ലസും ഹൈഡ്രജൻ ലൈക്കാ. അപ്പൊ ഈ പറഞ്ഞ ഇക്വേഷൻസ് ഒക്കെ എച്ച് ഇ പ്ലസിനും എൽ ഐ ടു പ്ലസിനും പറ്റും. ബാക്കി അവിടെ നിന്ന് സാധനം ചോദിക്കാതെ അതുകൊണ്ട് നമുക്ക് ഇവിടെ ചേർത്താം. എച്ച് ഇ പ്ലസിനും എൽ ഐ ടു പ്ലസിനും ഇതോ ഒരുപോലെ അപ്ലിക്കബിൾ ആ. അപ്പൊ ഈ ഇക്വേഷൻസ് എച്ച് ഇ പ്ലസിനും എൽ ഐക്കും ഹൈഡ്രജൻ അപ്ലിക്കബിൾ ആ. പക്ഷെ എച്ച് ഇയുടെ സെഡ് എത്രയാണ്? സെഡ് രണ്ടാ, എൽ ഐയുടെ സെഡ് എത്രയാണ് മക്കളെ? മൂന്നാ. ആ വ്യത്യാസം കേട്ടോ,
എച്ചിന്റെ സെഡ് ഹീലിയത്തിന്റെ സെഡ് രണ്ടും ലിഥിയത്തിന്റെ സെഡ് മൂന്നുമാണ്. അപ്പൊ ലിഥിയമാണ് ചോദിച്ചെങ്കിൽ നമ്മളിവിടെ മൂന്ന് എടുക്കുന്നത് 0.53 n സ്ക്വയർ ബൈ 3. എച്ച് പ്ലസ് ആണ് ചോദിച്ചെങ്കിൽ എന്താ 0.53 n സ്ക്വയർ ബൈ 2. ഹൈബ്രിഡ് എന്ന് ചോദിച്ചെങ്കിൽ 0.53 n സ്ക്വയർ ബൈ 1. കേട്ടോ, അപ്പോ ചോദിക്കുന്നത് പരീക്ഷയ്ക്ക് എല്ലായി ചോദിച്ചു കഴിഞ്ഞാൽ സെഡുള്ള ഇക്വേഷൻ പഠിച്ചാലേ ശരിയാവുള്ളൂ. നിങ്ങൾ ഈ ഇക്വേഷൻ പഠിച്ചു പോയി നിങ്ങൾക്ക് ലിഥിയം ചെയ്യാൻ പറ്റില്ല. ഈ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചു പോയി ലിഥിയം ചെയ്യാൻ പറ്റില്ല, എൽഐ ടു പ്ലസ് ചെയ്യാൻ പറ്റില്ല, എച്ച് പ്ലസ് ചെയ്യാൻ പറ്റില്ല. ഈ ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതാ പറഞ്ഞ സെഡുള്ള ഇക്വേഷൻ പഠിക്കൂ. സെഡുള്ള ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ ചോദിച്ചാലും ചെയ്യാം, ഹീലിയം ചോദിച്ചാലും ചെയ്യാം, എൽഐ ടു പ്ലസ് ചോദിച്ചാലും ചെയ്യാം. എൽഐ ടു പ്ലസും എച്ച് പ്ലസും എച്ചും ചോദിച്ചാൽ ചെയ്യാൻ പറ്റും ഈ സെഡ് ഉണ്ടെങ്കിൽ. അതാണ് സെഡിനുള്ള ഇക്വേഷൻ പഠി. അപ്പൊ നിങ്ങൾ പരീക്ഷയ്ക്ക് ചോദ്യം കാണുമ്പോൾ പേടിക്കരുത്. എച്ച് പ്ലസ് എന്നുള്ള ചോദ്യങ്ങളിൽ നിങ്ങൾ സെഡ് ഈക്വൽ ടു, ഇക്വേഷൻ സെഡ് ഈക്വൽ ടു. എൽഐ ടു പ്ലസ്, അയ്യോ എൽഐ ടു പ്ലസ് ഇത് അപ്ലിക്കബിൾ ആണോ? ആണ്, ഹൈഡ്രജൻ ലൈക് സ്പീഷീസ് ആണ്. അപ്പോ എൽഐയിൽ വരുമ്പോ സെഡ് ഈക്വൽ ടു, അത്രയുള്ള പരിപാടി. യെസ്, അപ്പോ റേഡിയസ് ഈക്വൽ 0.53 എൻ സ്ക്വയർ ബൈ സെഡ് ആംസ്ട്രോം. ഇതാണ് ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞ ഇക്വേഷൻ. ഇത് പഠിക്കണ്ട, ഇത് പഠിച്ചു ഇത് ഉണ്ടാക്കിയെടുക്കാം. ഹൈഡ്രജന് വണ്ണം കൊടുത്താൽ മതി. യെസ്, ഇനി അടുത്തൊരു കാര്യം നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഓർമ്മ ചോദിക്കുന്നത് റേഡിയസ് ഈസ് പ്രപ്പോർഷണൽ ടു എൻ സ്ക്വയർ. കണ്ടോ, നിങ്ങൾ റേഡിയസ് ഈസ് പ്രപ്പോർഷണൽ ടു എൻ സ്ക്വയർ. കണ്ടോ, റേഡിയസ് നമ്പർ ഓഫ് ഷെല്ലിന്റെ സ്ക്വയറിന് പ്രപ്പോർഷണൽ ആണ്. റേഡിയസ് നമ്പർ ഓഫ് ഷെല്ലിന്റെ സ്ക്വയറിന് പ്രപ്പോർഷണൽ ആണ്. അപ്പോ ഫസ്റ്റ് ഷെല്ലിന്റെ റേഡിയസും സെക്കൻഡ് ഷെല്ലിന്റെ റേഡിയസും മൂന്നാം ഷെല്ലിന്റെ റേഡിയസും നമ്മൾ റേഷ്യോ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഷെൽ, സെക്കൻഡ് ഷെൽ, തേർഡ് ഷെൽ, മൂന്ന് ഷെല്ലുകൾ റേഡിയസ് റേഷ്യോ വെച്ച് നമ്മൾ എന്താ നമ്മളെ 1:4:9 ശ്രദ്ധിച്ചാ 1:4:9 കാരണം സ്ക്വയർ ഉള്ളതുകൊണ്ടാ. അപ്പൊ ഫസ്റ്റിന്റെയും സെക്കൻഡിന്റെയും മൂന്നാമത്തെ ഷെല്ലുകളുടെ റേഡിയസിന്റെ റേഷ്യോ 1:4:9 ആണ്. തെറ്റിക്കൂടാ, അത് ചോദിക്കണ്ട, 1:4:9 അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ചോദിക്കും. ഒന്നാമത്തെ ഷെല്ലിന്റെ റേഡിയസിന് എത്ര കിട്ടിയാണ് ആ മൂന്നാം ഷെല്ലിന്റെ റേഡിയസ്? ഒന്നാം ഷെല്ലിന്റെ റേഡിയസിന് എത്ര കിട്ടിയാ മൂന്നാം ഷെല്ലിന്റെ റേഡിയസ്? 9 മികളെ 4 മൂന്നാമത്തെ ഷെല്ലിന്റെ റേഡിയസ് 4. അത് പുതിയൊരു അറിവോട്ടോ എനിക്ക് നിന്നെ നിനക്ക് കാണണം. ഒന്നാമത്തെ ഷെല്ലിന്റെ റേഡിയസിൽ നിന്ന് രണ്ടാമത്തെ ഷെല്ലിന്റെ റേഡിയസിലേക്ക് എത്ര കിട്ടിയാ മക്കളെ? ഫസ്റ്റ് റേഡിയസ്, ഫസ്റ്റ് ഷെൽ എന്ന് പറയുന്നത് കെ ഷെല്ലാട്ടാ. കെ ഷെല്ലും എൽ ഷെല്ലും എം ഷെല്ലും, കെ ഷെല്ലിന്റെ റേഡിയസും എൽ ഷെല്ലിന്റെ റേഡിയസും നമ്മൾ റേഷ്യോ 1:4. അതായത് കെയിനേക്കാൾ 4 റേഡിയസ് ഉണ്ട് എല്ലിന്, കെയിനേക്കാൾ 9 റേഡിയസ് ഉണ്ട് എമ്മിന്. അതാണ് അർത്ഥം. സോ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് റേഷ്യോകൾ 1:4:9 ശ്രദ്ധിക്കാം. എം സ്ക്വയർ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ റേഡിയസിന്റെ ഇക്വേഷൻ 0.53 എം സ്ക്വയർ ബൈ സെഡ്, 0.53 n square by z. z ഉള്ള ഇക്വേഷൻ പഠിക്കാൻ ശ്രമിക്കുക. z പഠിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ ചോദിച്ചാൽ എഴുതാം, എച്ച് പ്ലസ് ചോദിച്ചാൽ എഴുതാം, എൽഐ ടു പ്ലസ് ചോദിച്ചാൽ എഴുതാം. എൽഐ ടു പ്ലസ് ചോദിക്കുമ്പോൾ സെഡിന് എന്ത് കൊടുക്കണം? 3. എച്ച് പ്ലസ് ചോദിക്കുമ്പോൾ സെഡിന് എന്ത് കൊടുക്കണം? 2. ഹൈഡ്രജൻ ചോദിക്കുമ്പോൾ സെഡിന് എന്ത് കൊടുക്കണം? 1. ഇത്രയുള്ള പരിപാടി. യെസ്, റേഡിയസ് ഈസ് പ്രൊപ്പോർഷണൽ ടു n സ്ക്വയർ. ഈ റേഷ്യം നമ്മൾ ഒന്ന് പഠിച്ചു വയ്ക്കുക. അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഷെല്ലിന്റെ റേഷ്യോ 1:4:9. ക്ലിയർ ആയ? ഓക്കെ, യെസ്.